ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ രാധാ ഗോവിന്ദ ഇസ്കോൻ മംഗളൂരിന്റെ 11th അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം വിജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ തദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുത പദകമലം ശ്രീഗുരുन् വൈഷ്ണവാംശ്ച ശ്രീരൂപം സാവ്രജാതി സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने. नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानन्द श्री अद्वैत गदाधरा श्रीवासादि गौरभक्तवृन्द. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. हरे कृष्ण. അധ്യായം 2. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആരോ സംസാരിക്കുന്ന ഒന്നും മനസ്സിലായില്ല. ഹരേ കൃഷ്ണ എന്തെങ്കിലും പറയുന്നു? ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് അധ്യായം 2. എന്റെ ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ? വോയിസ് കേൾക്കുന്നില്ലേ? കേൾക്കുന്നുണ്ടല്ലോ. ഓക്കെ. അപ്പൊ അധ്യായം 2 ഗീതാ വിഷയ സംഗ്രഹം. അപ്പൊ ഈ ഗീതാ വിഷയ സംഗ്രഹം എന്ന് പറഞ്ഞാൽ ഇതില് ഒരു സമ്മറി എന്ന് പറയില്ല, നമ്മൾ ആ എല്ലാ കംപ്ലീറ്റ് നമ്മുടെ ഭഗവത്ഗീതയുടെ എല്ലാ സമ്മറി ഫോമാണ് നമ്മുടെ ഗീതാ വിഷയ സംഗ്രഹം. ഇതില് ഭഗവാൻ ജ്ഞാനം കൊടുക്കുന്നുണ്ട്, കർമ്മത്തെ കുറിച്ച് ആത്മജ്ഞാനം കൊടുക്കുന്നുണ്ട്, കർമ്മത്തെ കുറിച്ച് പറയുന്നുണ്ട് ഭഗവാൻ. പിന്നെന്താണ് ഭക്തിയോഗത്തെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ എല്ലാം ഇതില് എല്ലാം ഇതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് എന്താ പറയാ ആ ഗീതാ വിഷയ സംഗ്രഹം എന്ന് നമ്മൾ പറയുന്നത്. നമുക്ക് ഇന്നത്തെ ശ്ലോകം അപ്പൊ ആദ്യത്തെ ശ്ലോകമാണ് സഞ്ജയം പറയാണ്. സഞ്ജയ ഉവാച തം തഥാ കൃപയാവിഷ്ടാം അശ്രുപൂർണ കുലേക്ഷണം വിഷീദന്തം ഇതം വാക്യം ഉവാച മധുസൂദന. സഞ്ജയൻ പറഞ്ഞു, അങ്ങനെ കരുണാർദ്രനായി അശ്രുകൾ നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്നവനായ അർജുനനെ കണ്ടിട്ട് മധുസൂദനൻ പറഞ്ഞു. മധുസൂദന എന്ന് പറഞ്ഞ ഭഗവാനെ വിളിക്കുകയാണ്. അതായത് ഭഗവാൻ എന്താണ് അശ്രുപൂർണനായി, അതായത് രഥത്തെ കൊണ്ടുപോയി 2 സൈന്യങ്ങൾക്കും മധ്യത്തിൽ നിർത്താൻ പറഞ്ഞു. അപ്പൊ കൃഷ്ണൻ നിർത്തി കൊടുത്തു. എന്നിട്ട് എല്ലാം കണ്ടു. കാണുന്നത് ആരെയാണ്? എല്ലാം സ്വന്തം ആൾക്കാരെ, ബന്ധുമിത്രാദികളെ എല്ലാം കണ്ടിട്ട് അർജുനൻ ഒരു മനപ്രയാസം തോന്നാണ്. അപ്പൊ വില്ലും ശരങ്ങളെല്ലാം എന്താണ് നമ്മൾ ഇന്നലത്തെ അധ്യായത്തിൽ നോക്കിയപ്പോ വില്ലും ശരങ്ങളെല്ലാം ആ താഴെ വെച്ച് ആ തേരിൽ ഒരു ഇരിപ്പായി. അർജുനൻ ഞാൻ യുദ്ധം ചെയ്യുന്നില്ല എന്നും പറഞ്ഞ് ഇരിപ്പായി. അതായത് എങ്ങനെയാണ് ഇവരെല്ലാം ഞാൻ കൊല്ലുന്നത് എന്നുള്ള ആ ഒരു കണ്ണുകൾ, അതായത് അശ്രുക്കൾ നിറഞ്ഞ കണ്ണുകളുടെ ആ ഇരിക്കുന്ന അർജുനനെ ഭഗവാൻ കണ്ടിട്ട് പറയാണ്. അപ്പൊ നെക്സ്റ്റ് ശ്ലോകത്തിൽ ഭഗവാൻ സംസാരിക്കുകയാണ്. അപ്പൊ ഭൗതികമായ അനുകമ്പയും വിലാപവും എന്താണ്, കണ്ണുനീരും എല്ലാം എന്താണ്, ആത്മാവിനെ കുറിച്ചുള്ള അജ്ഞാനത്തിന്റെ ലക്ഷണങ്ങളാണ്. അപ്പോ ഒരു വ്യക്തിക്ക് ആത്മാവിനെ കുറിച്ച് ബോധവാനാണെങ്കിൽ അദ്ദേഹം ഇങ്ങനെയൊന്നും വിലപിക്കില്ല. കാരണം എന്താന്ന് വെച്ചാല് ശരീരം നഷ്ടമാകും. നമ്മൾ ആത്മാവ് നഷ്ടമാകാത്ത ഒന്നുണ്ട്. എന്താണ്? ഉള്ളില് ആത്മാവ്, ദേഹി എന്ന് പറയും. അപ്പൊ ആ ദേഹിക്ക് ഒരു തരത്തിലും നാശം സംഭവിക്കുന്നില്ല. പക്ഷെ നമ്മൾ വെറുതെ ഈ ശരീരം നശിക്കുന്ന ശരീരത്തിന് വേണ്ടി നമ്മൾ കണ്ണീര് ചൊരിയുന്നത് എന്താണ് അത് അർത്ഥം? അതായത് അജ്ഞാനത്തിലാണ്. നമ്മൾ ആത്മാവിന്റെ ജ്ഞാനം നമുക്ക് ഇല്ലാത്തത് കൊണ്ടാണ് നമുക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അപ്പൊ ശാശ്വതമായ ആത്മാവിനോടുള്ള അനുകമ്പയാണ് ആത്മസാക്ഷാത്കാരം. അപ്പൊ ആത്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ആത്മാവ് എന്താണ്, ശാശ്വത ആത്മാവിന്റെ ശാശ്വത പ്രകൃതിയെ കുറിച്ച് നമുക്കൊരു അറിവുണ്ടെങ്കിൽ നമ്മൾ ഇത് ഈ രീതിയിലാണ് ഭൗതികമായിട്ടുള്ള അനുകമ്പയിൽ
നമ്മൾ കണ്ണുനീരൊക്കെ നമുക്ക് വരില്ല. കാരണം എന്താ, നമുക്കറിയാം ശാശ്വതമല്ലാത്ത ശരീരമാണ്, പക്ഷെ ശാശ്വതമായ ഒന്നുണ്ട്, അത് ആത്മാവാണെന്നുള്ള അറിവ് നമുക്കുണ്ടാവുമ്പോൾ അത് ആത്മസാക്ഷാത്കാരമാണ്. മധുസൂദന, പണ്ട് മധു എന്ന രാക്ഷസനെ ഭഗവാൻ കൃഷ്ണൻ കൊന്നിട്ടുണ്ട്. അപ്പോ ഇപ്പോൾ അർജുനന് വേണ്ടത് എന്താണ്? തന്റെ കൃത്യനിർവഹണത്തിന് തടസ്സമായി നിൽക്കുന്ന വ്യാമോഹം എന്ന അസുരനെ നശിപ്പിക്കലാണ്. അപ്പോ മധു എന്ന് പറഞ്ഞ എന്താണ്? ഒരു അസുരനായിരുന്നു. അപ്പൊ ഭഗവാൻ എന്താണ്? അസുരന്മാരെ വധിക്കാൻ ഭഗവാൻ അസുരന്മാരെ വധിക്കാൻ ശക്തനാണ്. അപ്പോ ഈ അർജുനൻ ഇപ്പൊ യുദ്ധം ചെയ്യാതിരിക്കാൻ ആ കർത്തവ്യമാണ് അല്ലെ, ആ കൃത്യനിർവഹണത്തിന് തടസ്സമായി നിൽക്കുന്നത് എന്താണ്? ഈ സംശയങ്ങൾ അല്ലെ, ഓരോ സംശയങ്ങളും, എങ്ങനെ ഞാൻ യുദ്ധം ചെയ്യും അവരോട്, ആ ധർമ്മസങ്കടത്തിലാണ് അർജുനൻ നിൽക്കുന്നത്. അപ്പൊ അതിന്, ആ യുദ്ധത്തിന്, അതായത് ആ കർത്തവ്യ നിർവഹണത്തിന് തടസ്സമായിരിക്കുന്ന അസുരന്മാരെ, വ്യാമോഹം കൊണ്ടുണ്ടാകുന്നതാണ് ഇതൊക്കെ. അപ്പൊ ആ അസുരന്മാരെ വധിക്കാനാണ് ഇപ്പോ കൃഷ്ണനെ ആഗ്രഹിക്കുന്നത് ആര്? അർജുനൻ. അപ്പൊ അതുകൊണ്ടാണ് മധുസൂദന എന്ന പേരിൽ ഇവിടെ സംബോധന ചെയ്യുന്നത്. ഇപ്പോ ഇവിടുന്നാണ് ഭഗവാൻ സംസാരിക്കാൻ തുടങ്ങുന്നത്. അപ്പൊ ഇന്നലത്തെ അധ്യായത്തിൽ ഭഗവാൻ 1:25 ശ്ലോകത്തിൽ എന്താണ്? രഥം നിർത്തി കൊടുത്തു മധ്യത്തില്, എന്നിട്ട് അവരെയൊക്കെ നോക്കൂ എന്ന് കാണിച്ചു കൊടുത്തു, അത്രയേ ഉള്ളൂ. പക്ഷെ ഇന്നാണ് ഭഗവാൻ 2-ാം ശ്ലോകത്തിലാണ് ഭഗവാൻ സംസാരിക്കുന്നത്. ശ്രീ ഭഗവാൻ ഉവാച കുതസ്വാ കശ്മലമിതം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടമസ്വർഗ്യം അകീർത്തികരം അർജുന. ഇവിടെയാണ് ഭഗവാൻ പറയുന്നത്. എന്ത് പറയുന്നു? പ്രിയപ്പെട്ട അർജുന, നിനക്ക് എവിടുന്നാണ് ഈ മാലിന്യം വന്നുവിട്ടത്? ജീവിതത്തിന്റെ മൂല്യം എന്തെന്ന് അറിയുന്ന ഒരാൾക്ക് ഇതൊട്ടും തന്നെ യോജിച്ചതല്ല, ഉപരിലോകങ്ങളിലേക്കല്ല, ഇത് അകീർത്തിയിലേക്കാണ് നിന്നെ നയിക്കുന്നത്. അതായത് അർജുനൻ ഒരു പേരുണ്ട്, എന്താണ്? വില്ലാളി വീരനാണ്, ധീരനായ ഒരു പോരാളിയാണ് അർജുനൻ. അപ്പൊ ഒരു സൽപ്പേരൊക്കെ ഉണ്ടാക്കിയ ഒരു വ്യക്തിയാണ് അർജുനൻ. പക്ഷേ ഈ യുദ്ധത്തിൽ നിന്ന് പിന്മാറുമ്പോൾ മറ്റുള്ളവരൊന്നും ചിന്തിക്കില്ല, പാവം അർജുനൻ മറ്റുള്ളവരെ കണ്ട് അനുകമ്പയിൽ നിന്ന് അല്ലെങ്കിൽ സഹതാപം കൊണ്ട് പിന്മാറിയതാണെന്ന് ഒരാളും പറയില്ല. പക്ഷേ ആ യുദ്ധക്കളത്തിൽ നിന്ന് പേടിച്ച് പിന്മാറി എന്നേ ആൾക്കാർ പറയുള്ളൂ. അപ്പൊ അത് നിനക്ക് എന്താ പറയാ, സൽപ്പേരല്ല കൊണ്ടുവരിക, അകീർത്തിയാണ്. അത് നിന്നെ സ്വർഗത്തിലേക്ക് നയിക്കുന്നില്ല. അതാണ് ഭഗവാൻ പറയുന്നത്. എവിടുന്ന് വന്നു നിനക്ക് ഇങ്ങനെയൊക്കെ ഒരു മാലിന്യം? ഈ രീതിയിലൊക്കെ നീ ഒരു യോദ്ധാവാണ്. അപ്പൊ ക്ഷത്രിയന്റെ ധർമ്മം പോലും നീ മറന്ന് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആ രീതി നിനക്ക് എവിടുന്ന് കിട്ടി? ഇങ്ങനെയൊക്കെ ഓരോ മാലിന്യം എവിടുന്ന് വന്നുപെട്ടു? കാരണം ജീവിതത്തിന്റെ മൂല്യം അറിയുന്ന ഒരു വ്യക്തി, അതായത് അവനവന്റെ, നമ്മൾ പറയില്ലേ, ആ ഓരോ കർത്തവ്യം, എന്താ പറയാ, ധാർമ്മിക ബാധ്യത ഉണ്ട്, നിയത കർമ്മങ്ങളുണ്ട് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ അതെല്ലാം അറിയുന്ന ഒരു വ്യക്തിയായിട്ട് ഇങ്ങനെ ഇതൊക്കെ ചിന്തിക്കാൻ കഴിയുന്നു അർജുനന്? ഇതൊന്നും യോജിച്ചതല്ല, ഈ സ്വഭാവമൊന്നും അർജുനന് യോജിച്ചതല്ല എന്ന് ഭഗവാൻ പറയാണ്. പരമസത്യത്തെ അറിയുന്നവൻ അതിനെ സമാനമായ 3 ഭാവങ്ങളിലാണ് സാക്ഷാത്കരിക്കുന്നത്. നമുക്കറിയാം, ഇത് ഭഗവാൻ, അതായത് പരമസത്യം, നിരപേക്ഷ തത്വം എന്ന് പറഞ്ഞ പരമസത്യം, അതായത് ഭഗവാനാണ്. ആ ഭഗവാനെ നമ്മൾ 3 രീതിയിലാണ് മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ്? പരമസത്യത്തിന്റെ ആ ഭാവങ്ങൾ ബ്രഹ്മമായും പരമാത്മാവായും ഭഗവാനായുമാണ് നമ്മൾ അറിയുന്നത്. ആദ്യത്തെ ഘട്ടം എന്താണ്? ബ്രഹ്മ, അതായത് അദ്വൈതവാദികൾ, മായാവാദികൾ എന്ന് നമ്മൾ പറയും. അവരെന്താണ്? അവര് ഭഗവാൻ എന്ന് പറഞ്ഞ ഒരു ചൈതന്യം മാത്രമാണ്, ഒരു ജ്യോതിസ് മാത്രമാണെന്ന് വിചാരിച്ച് ആ ബ്രഹ്മത്തിലേക്ക് ലയിക്കാൻ നോക്കും. അത് നമ്മൾ പറഞ്ഞു സായൂജ്യ മുക്തി എന്ന്. അപ്പൊ അത് മാത്രമാണ് അവരുടെ ലക്ഷ്യം, അതാണ് ബ്രഹ്മം. ആദ്യത്തെ മനസ്സിലാക്കൽ. പിന്നെ രണ്ടാമത്തെ, കുറച്ചും കൂടി മെച്ചപ്പെട്ട രീതിയിൽ നമ്മൾ എങ്ങനെ മനസ്സിലാക്കും? പരമാത്മാവായി, അതായത് നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്ന ചതുർഭുജാധാരിയായി, ശംഖ് ചക്ര ഗദാ പദ്മം ഉള്ള ആ രൂപം, ഭഗവാന്റെ ആ വിഷ്ണു രൂപത്തെ ആരാധിക്കുന്നത് ആരാണ്? ധ്യാനികൾ. യോഗം ചെയ്ത്, തപസ് ചെയ്ത് ആ ധ്യാനികൾ എന്താണ്? പരമാത്മാ രൂപത്തിലാണ് ഭഗവാനെ ധ്യാനിക്കുന്നത്. അത് കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയാണ്. അതിലും എല്ലാം ശ്രേഷ്ഠമായത് ഏതാണ്? ഭഗവാനായി മനസ്സിലാക്കുന്നത്, അതായത് ഇരു കൈകളോട് കൂടിയ ശ്യാമസുന്ദര രൂപം, സച്ചിദാനന്ദ വിഗ്രഹ രൂപത്തിൽ ആരാധിക്കുന്നതാണ് അവസാനത്തെ മനസ്സിലാക്കൽ. ഭഗവാൻ എന്ന ആ രീതിയിൽ നമ്മൾ മനസ്സിലാക്കുന്നു. അപ്പൊ ഇതാണ് 13 രീതിയിൽ. അപ്പൊ ഫസ്റ്റ് നമ്മൾ എന്ത് പറഞ്ഞു? ഫസ്റ്റ് ബ്രഹ്മമായി മനസ്സിലാക്കുന്നത് സൂര്യപ്രകാശത്തോട് നമുക്ക് ഉപമിക്കാം. രണ്ടാമത്തെ എന്താണ്? പരമാത്മാവായി മനസ്സിലാക്കുന്നത്. അത് നമുക്ക് എന്താണ്? തലം, അതായത് സൂര്യന്റെ ഉപരിതലം, സൺ ഡിസ്ക് എന്ന് നമ്മൾ പറയും, അതിനെ മനസ്സിലാക്കുക. അല്ലെങ്കിൽ സൂര്യന്റെ ഉപരിതലം എന്ന് പറയും, സൺ ഡിസ്ക് എന്നും പറയാം, സൂര്യ ഉപരിതലം എന്നും പറയും. പിന്നെ സൂര്യഗ്രഹം, നമുക്ക് എന്താണ്? സൂര്യൻ വരും, പ്രകാശം മാത്രമല്ല സൂര്യന് ഒരു ഉപരിതലവും ഉണ്ട്, സൂര്യഗ്രഹമുണ്ട്. അപ്പൊ സൂര്യഗ്രഹത്തിൽ ആരുണ്ട്? സൂര്യദേവനുണ്ട്. വിവസ്വൻ എന്ന സൂര്യദേവൻ വസിക്കുന്ന സ്ഥലമാണ് സൂര്യഗ്രഹം. ഇങ്ങനെ മനസ്സിലാക്കുന്നതാണ് ശരിയായ രീതി, അതാണ്. അപ്പൊ എന്നിങ്ങനെ 3 മാനങ്ങളുള്ള സൂര്യനോട് ഈ 3 ദിവ്യഭാവങ്ങളെ ഉപമിക്കാം. ഇത് ഉപമയാണ് തന്നിട്ടുള്ളത്. അപ്പൊ ഭഗവാൻ എന്നുള്ള ആ വാക്കിനെ പരാമർശിച്ചിട്ടുള്ളത് ആരാണ്? ആരാ? പരാശരമുനി. അപ്പൊ ഭഗവാൻ, പരാശരമുനി ആരാണ്? വേദവ്യാസന്റെ അച്ഛനാണ്. അപ്പൊ ഭഗവാൻ എന്ന വാക്ക് പരാശരമുനിയാണ് നിർവചിച്ചിട്ടുള്ളത്. എന്താണ് ഭഗവാൻ എന്ന് പറയുമ്പോൾ? സമ്പത്ത്, ശക്തി,
യശസ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം എന്നിവ പരിപൂർണമായി ഉൾക്കൊള്ളുന്ന പരമപുരുഷൻ. അതുകൊണ്ട് അത് ആരാണ്? ഭഗവാൻ ശ്രീകൃഷ്ണൻ മാത്രമാണ്. അതുകൊണ്ടാണ് ഭഗവാൻ എന്നുള്ള പദം ശ്രീകൃഷ്ണനോട് മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. കാരണം പരിപൂർണതയിലുള്ളതാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. അതുകൊണ്ടാണ് ഭഗവാൻ എന്നുള്ള വാക്ക്. ക്ലൈബ്യം മാസ്മാഗമഃ പാർത്ഥ നൈതത്വയ്യുപപദ്യത്തെ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം ത്യക്ത്വ ഉത്തിഷ്ഠ പരന്തപ. ഇവിടെ അർജുനനെ പരന്തപ എന്ന് വിളിക്കുന്നുണ്ട്, ശത്രുക്കളെ ജയിച്ചവനെ. എന്താ പറയുന്നത്? കൃഷ്ണൻ പറയാണ്, ഹേ പാർത്ഥ. പാർത്ഥ എന്ന് പറഞ്ഞ പൃഥയുടെ മകനാണ്. ആര്? കുന്തി ദേവിയുടെ മകനാണ്. തരം താണ ഈ ആണത്വമില്ലായ്മ ഇല്ലായ്മയ്ക്ക് അധീനനാകരുത്. അതായത് ഒരു ആണത്വമില്ലാത്ത കാര്യങ്ങളാണ്, പ്രവൃത്തിയാണ് ഇപ്പൊ നീ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന് അടിമയാകല്ലേ. നിനക്ക് യോജിക്കുന്നതല്ല ഇത്. ഈ സ്വഭാവം നിനക്ക് യോജിക്കുന്നതല്ല. ശത്രുക്കളെ ജയിക്കുന്നവനെ. കാരണം അർജുനൻ ഒരു വില്ലാളി വീരനാണ്. അപ്പൊ ഇതിനു മുന്നേ ഒരുപാട് യുദ്ധങ്ങളൊക്കെ ചെയ്ത് ജയിച്ചവനാണ്. അപ്പൊ ശത്രുക്കളെ ജയിക്കുന്നവനെ ക്ഷുദ്രമായ ഹൃദയ ദൗർബല്യം, ഈ ഹൃദയ ദൗർബല്യത്തെ ഉപേക്ഷിച്ച് എഴുന്നേൽക്കൂ. ഇത് നമ്മുടെ ഒരു മാനസികാവസ്ഥ. അതായത് ആ ഒരു ക്ഷണത്തിൽ അത് അർജുനന് തോന്നാണ്, ഇതൊക്കെ ഇവരെയൊക്കെ ഞാൻ കൊന്ന എങ്ങനെയാണ്, ഇവരിന്റെ സഹോദര സ്ഥാനത്തുള്ള ഒരു പിതൃസ്ഥാനത്തുള്ള ഒരു ഗുരുസ്ഥാനത്ത് ഇവരെയൊക്കെ ഞാൻ എങ്ങനെ കൊല്ലും. പക്ഷെ അതൊന്നും അവർ ചിന്തിക്കുന്നില്ലല്ലോ. അവരും യുദ്ധത്തിന് വേണ്ടി അവിടെ ഒരുങ്ങി നിൽക്കല്ലേ. പക്ഷെ അതാ പറയുന്നത്, ഈ ക്ഷുദ്രമായ ഹൃദയ ദൗർബല്യം, ആ ഹൃദയത്തിന്റെ ആ വീക്ക്നെസ് എന്ന് പറയില്ലേ, ആ വീക്ക്നെസ് ഉപേക്ഷിച്ച് എഴുന്നേറ്റ് നിൽക്കൂ, യുദ്ധം ചെയ്യൂ എന്ന് ഭഗവാൻ പറയണം. പാർത്ഥ എന്ന് പറഞ്ഞ പൃഥയുടെ പുത്രൻ. പൃഥ എന്ന് പറഞ്ഞ ആരാണ്? കുന്തിദേവി. പൃഥ എന്ന് പറഞ്ഞ കുന്തിദേവി, കുന്തിദേവിയുടെ പുത്രനാണ് പാർത്ഥ. കൃഷ്ണന്റെ പിതാവായ വസുദേവരുടെ സഹോദരിയാണ് പൃഥ അഥവാ കുന്തി. ആരാണ് പൃഥ എന്ന് പറയുമ്പോൾ? കൃഷ്ണന്റെ വസുദേവ, അതായത് വസുദേവരുടെ. അപ്പോ വസുദേവരുടെ സഹോദരിയാണ് പൃഥ അഥവാ കുന്തി എന്ന് നമ്മൾ പറയാം. അപ്പൊ കുന്തിയുടെ മകനാണ്. എന്താ പറയാ, കൃഷ്ണനുമായി അർജുനന് രക്തബന്ധമുണ്ട്. അപ്പൊ കൃഷ്ണനുമായി അർജുനൻ എന്താണ്? ഒരു രക്തബന്ധം കൂടിയുണ്ട്. അത് മാത്രമല്ല, അവർ രണ്ടുപേരും എന്താ പറയാ, കസിൻസ്, ബ്രദേഴ്സ് എന്ന് നമ്മൾ പറയില്ലേ, അതാണ്. അവർ രണ്ടുപേരും സഹോദരങ്ങളാണ്. ആ ഒരു രീതിയിൽ കൂടി ബന്ധമുണ്ട്. പേരിന് മാത്രമുള്ള ക്ഷത്രിയരും ബ്രാഹ്മണരും എന്താ പറയാ, സ്വപിതാവിന്റെ വില കുറഞ്ഞ സന്തതികളാണ്. ഇപ്പൊ ഇവിടെ എന്താ പറയുന്നത്? സ്വപിതാവിന്റെ വില കുറഞ്ഞ സന്തതികളാണ്. കാരണം എന്ന് വെച്ചാൽ പേരിന് മാത്രമുള്ള ക്ഷത്രിയർ. എന്തുകൊണ്ട് അങ്ങനെ പറയുന്നത്? അതായത് ചിലർ എങ്ങനെയാന്ന് വെച്ചാല് ബ്രാഹ്മണ കുലത്തിൽ ജനിക്കും, എന്നാൽ ബ്രാഹ്മണർക്ക് വേണ്ടുന്ന യാതൊരു ഗുണവും അവരുടെ കയ്യിൽ ഉണ്ടായിരിക്കില്ല. അതേപോലെ ചിലർ എങ്ങനെയാ, ക്ഷത്രിയ കുലത്തിൽ ജനിക്കും, എന്നാൽ ക്ഷത്രിയന്മാർക്ക് വേണ്ടുന്ന ക്വാളിറ്റീസ് നമ്മൾ പറയില്ല, ഗുണങ്ങളൊന്നും തന്നെ അവർക്ക് ഉണ്ടായിരിക്കില്ല. വെറുതെ ഇങ്ങനെ സന്തതികൾ എന്താണ്, സ്വന്തം പിതാവിന്റെ അച്ഛനമ്മമാരുടെ ആ വില കളയാൻ മാത്രം ജനിക്കുന്ന സന്തതികളാണ്. അതാണ് പറയുന്നത്. അപ്പൊ അവർക്ക് ഒരു പേരുണ്ട്. എന്താണ്? ക്ഷത്രിയ കുലത്തിൽ ജനിച്ച് ക്ഷത്രിയന്റെ ഗുണങ്ങളില്ലാത്തവനെ നമ്മൾ ക്ഷത്രബന്ധു എന്ന് പറയും. അതേപോലെ ബ്രാഹ്മണ കുലത്തിൽ ജനിച്ച് ബ്രാഹ്മണന്റെ ഗുണമില്ലാത്ത ഒരാളെ നമ്മൾ ബ്രഹ്മബന്ധു എന്ന് പറയും. അപ്പോ ക്ഷത്രബന്ധു അല്ലെങ്കിൽ ബ്രഹ്മബന്ധു എന്ന് പറഞ്ഞാൽ കുലത്തിൽ ജനിച്ചാലും ഗുണങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. അപ്പൊ അർജുനനെ അങ്ങനെ പൈതൃക ശ്രേഷ്ഠത നഷ്ടപ്പെട്ടവനായി കാണാൻ കൃഷ്ണൻ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ടാണ് അർജുനനോട് പറയണേ, നീ ഇപ്പൊ ക്ഷത്രിയ കുടുംബത്തിൽ ജനിച്ചു, എന്നിട്ട് ഇപ്പൊ നീ കാണിക്കുന്ന സ്വഭാവം എങ്ങനെയാണ്? ഒരു ക്ഷത്രബന്ധുവിന്റെ സ്വഭാവമാണ്. അപ്പൊ ഇത് നിനക്ക് യോജിച്ചതല്ല. അതുകൊണ്ടാണ് ഭഗവാൻ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്. അങ്ങനെ ഒരു ഗുണമല്ല, അത് അർജുനന് ചേരുന്ന ഒരു ഗുണമല്ല. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത്, കഥം ഭീഷ്മമഹം സംഖ്യേ ദ്രോണം ച മധുസൂദന ഇഷുഭി പ്രതിയോത്സ്യാമി പൂജാർഹാവരിസൂദന. അർജുനൻ പറയാണ്, ശത്രുനാശകനായ അല്ലയോ മധുസൂദന, പൂജാർഹരായ ഭീഷ്മരെയും ദ്രോണരെയും പോലുള്ളവർക്കെതിരെ ഞാൻ എങ്ങനെയാണ് അസ്ത്രങ്ങളാൽ തിരിച്ചടിക്കുന്നത്? അപ്പൊ ഇവിടെ അർജുനന്റെ ചോദ്യമാണ്. അർജുനൻ ഓരോന്നും ചോദിക്കുകയാണ് ഭഗവാനോട്. അതായത് ഭഗവാനോട് പറയാണ്, ഇപ്പൊ പൂജാർഹരാണ് ആര്? നമുക്കൊക്കെ അറിയാം അല്ലെ, വയസ്സിൽ മുതിർന്നവരെ, അതായത് മാതാപിതാക്കളുടെ സ്ഥാനത്തുള്ളവരെ, പിന്നെ നമ്മുടെ ഗുരുസ്ഥാനത്തുള്ളവരെയൊക്കെ നമ്മൾ മാനിക്കണം, അവരെ നമ്മൾ സൽക്കരിക്കണം, മാനിക്കണം, എങ്ങനെയൊക്കെ ശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ ചോദിക്കുന്നതാണ്, അർജുനൻ ചോദിക്കുകയാണ്, പൂജാർഹരായ ഈ ഭീഷ്മരെയും ദ്രോണരെയും ഒക്കെ പോലുള്ളവരെയൊക്കെ ഞാൻ എങ്ങനെയാണ് അസ്ത്രങ്ങളിൽ നിന്ന് തിരിച്ചടിക്കുന്നത്? ഇഷുഭി എന്ന് പറഞ്ഞ ശരങ്ങൾ, ഇഷുഭി എന്ന് പറഞ്ഞ ശരങ്ങൾ. അപ്പൊ അതാണ് അർജുനൻ ചോദിക്കുന്നത്. ഗുരുജനങ്ങളോട് വാക് സമരത്തിൽ പോലും ഏർപ്പെടരുതെന്നാണ് സാമാന്യ മര്യാദ. അപ്പൊ സാമാന്യ മര്യാദ എന്താണ്? നമുക്ക് വയസ്സിൽ മുതിർന്ന, നമുക്ക് ഗുരുക്കളായി നമ്മൾ സ്വീകരിച്ച ആൾക്കാരോട് നമ്മൾ വാക് സമരത്തിൽ പോലും നമ്മൾ ഏർപ്പെടാൻ പാടില്ല. അതാണ് ശാസ്ത്രം, സാമാന്യ മര്യാദ അതാണ്. അങ്ങനെ ഇരിക്കും ഞാൻ ഇങ്ങനെ ഇപ്പൊ ഇവരോടൊക്കെ യുദ്ധം ചെയ്യാന്നാണ് അർജുനൻ ചോദിക്കുന്നത്. ഇപ്പൊ അർജുനൻ കൃഷ്ണനോട് ചോദിക്കുകയാണ്, അതായത് ഇപ്പോ ഭഗവാൻ പറ്റുമോ ഇതൊക്കെ? അതായത് പിതാമഹനായ ഉഗ്രസേനനെയോ ഗുരുവായ സന്ദീപനി മുനിയെയോ എതിർക്കാൻ കൃഷ്ണന് തുനിയുമോ? അപ്പൊ കൃഷ്ണനോട് ചോദിക്കുകയാണ്, അതായത് കൃഷ്ണനാണെങ്കിൽ ഇതൊക്കെ പറ്റുമോ? ഗുരു സ്ഥാനത്ത് നിൽക്കുന്ന ആരാണ്?
സന്ദീപനി മുനി. ഗുരു കൃഷ്ണന്റെ ഗുരു ആരാണ്? സന്ദീപനി. അതേപോലെ പിതാമഹൻ മുത്തശ്ശനാണ് ഉഗ്രസേന. അപ്പൊ ഇവരോടൊക്കെ കൃഷ്ണന് പൊരുതാൻ പറ്റുമോ? ഇതിനൊക്കെ ഭഗവാൻ തുനിയുമോ? ഇവയാണ് അർജുനൻ കൃഷ്ണനോട് ഉന്നയിച്ച ചില വാദമുഖങ്ങൾ. ഇപ്പൊ അർജുനൻ ഇങ്ങനെ ചോദിക്കുകയാണ്, ഭഗവാനാണെങ്കിൽ ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ ഭഗവാൻ എന്നൊക്കെ ചോദിക്കുകയാണ്. കാരണം ആ രീതിയിലുള്ള വിഷമം തോന്നാണ് ആർക്ക്? നമ്മുടെ അർജുനന് തോന്നാണ്. ഗുരുന ഹത്വാ ഹി മഹാനുഭാവാൻ ശ്രേയോ ഭോക്തും വൈക്ഷമപീഹ ലോകേ ഹത്വാർത്ഥ കാംസു ഗുരുനിഹൈവ ഭുജീയ ഭോഗാൻ രുധിര പ്രതിഗ്ധാൻ. ഇവിടെ അർജുനൻ പറയണേ, എന്റെ ഗുരുജനങ്ങളായ മഹാത്മാക്കളുടെ ജീവിതം കൊണ്ട് പന്താടുന്നതിനേക്കാൾ നല്ലത് ഭിക്ഷയാചിച്ച് ഉപജീവിക്കുന്നതാണ്. അപ്പൊ ഭഗവാനോട് അർജുനൻ പറയണേ, എന്റെ ഗുരുസ്ഥാനത്ത് നിൽക്കുന്ന ഇവരോടൊക്കെ ഞാൻ യുദ്ധം ചെയ്യുന്നതിനേക്കാൾ നല്ലത് എന്താണ്? ഞാൻ വേണമെങ്കിൽ ഭിക്ഷയാചിച്ച് ഉപജീവനം നടത്തുന്നതായിരിക്കും നല്ലത്. ലൗകിക നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നവരെങ്കിലും ഗുരുജനങ്ങളായ അവർ വധിക്കപ്പെടുകയാണെങ്കിൽ നാം ആസ്വദിക്കുന്ന സുഖങ്ങളെല്ലാം രക്തപങ്കിലമായിരിക്കും. ആരിത്? അർജുനൻ പറയണം. അതായത് ഇപ്പൊ നമുക്ക് സാമ്രാജ്യം കിട്ടുമായിരിക്കും, ഇപ്പൊ ഞാൻ ഇവരെയൊക്കെ ജയിക്കുമായിരിക്കും. പക്ഷെ അവരൊക്കെ എന്താണ്? ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ുകൊണ്ടാണല്ലോ അവരവിടെ നിൽക്കുന്നത്, യുദ്ധത്തിന് വേണ്ടി നിൽക്കുന്നത്. അതൊക്കെ ശരിയായിരിക്കാം. പക്ഷെ എങ്കിലും ഇപ്പൊ ഞാൻ ആ ഗുരുജനങ്ങളെയൊക്കെ ഞാൻ വധിച്ചു കഴിഞ്ഞ് എനിക്കിപ്പോ ഒരു സാമ്രാജ്യം കിട്ടും. ആ സാമ്രാജ്യ സുഖങ്ങളൊക്കെ എങ്ങനെയായിരിക്കും? രക്തപങ്കിലമായിരിക്കും. കാരണം ഇവരൊക്കെ കൊന്നിട്ടാണല്ലോ എനിക്കത് കിട്ടുന്നത്. അതിലെന്താ ഗുണം, അതിലെന്താ കാര്യം എന്നുള്ളതാണ് അർജുനന്റെ ചിന്താഗതി. വൈദിക നിയമങ്ങൾ അനുസരിച്ച് ദുഷ്കൃത്യം ചെയ്യുന്നവനും വിവേകം നശിച്ചവനുമായ ഗുരുവിനെ ഉപേക്ഷിക്കാം. അതായത് രണ്ട് കാര്യങ്ങൾ പറയുന്നത്. അതായത് ഗുരുത്യാഗം. എന്താണ് ഗുരുത്യാഗം? നമ്മൾ എപ്പോഴൊക്കെയാണ് ഗുരുവിനെ ത്യാഗം ചെയ്യുന്നത്? നമുക്ക് അവരെ ഉപേക്ഷിക്കാം. എപ്പോ ഉപേക്ഷിക്കാം? അതായത് ഇപ്പൊ ഒരു ഗുരു വൈദിക നിയമങ്ങൾ അനുസരിച്ച് ദുഷ്കൃത്യത്തിൽ ഏർപ്പെട്ട് വരുന്നുണ്ടെങ്കിൽ പിന്നെ എന്താണ്? വിവേകം നശിച്ച ഒരു ഗുരുവിനെ നമുക്ക് ഉപേക്ഷിക്കാം എന്ന് പറയുന്നുണ്ട്. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭീഷ്മരും ദ്രോണരും ദുര്യോധനന്റെ സാമ്പത്തിക സഹായം സ്വീകരിച്ചു പോയതുകൊണ്ട് അയാളുടെ പക്ഷത്ത് ചേരാൻ ബാധ്യസ്ഥരായി. അപ്പൊ ഇവരെന്താണ്? ഭീഷ്മരാകട്ടെ ദ്രോണരാകട്ടെ ഇവരൊക്കെ എന്താ ചെയ്യുന്നത്? ആ സാമ്പത്തികമായി ആശ്രയിച്ചിരിക്കുകയാണ്. ആരെ? ദുര്യോധനനെ. അപ്പൊ അതുകൊണ്ട് എന്താണ്? അവർക്ക് ആ ദുര്യോധനന്റെ സൈഡിൽ നിന്നുകൊണ്ട്, ആ പക്ഷത്ത് നിന്നുകൊണ്ട് യുദ്ധം ചെയ്യാനായിട്ട് അവര് ബാധ്യസ്ഥരായി പോയി. ആര്? ഭീഷ്മരും ദ്രോണരും. അപ്പൊ സാമ്പത്തിക പരിഗണനയ്ക്ക് വശംവദരായി അവർ അപ്രകാരം ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. അപ്പൊ ജസ്റ്റ് ഒരു സാമ്പത്തികമായിട്ടുള്ള ഒരു പരിഗണന കൊണ്ട് അവരെന്താ ചെയ്യുന്നത്? അവര് അധർമ്മത്തിന്റെ കൂടെയാണ് നിൽക്കുന്നത്. അത് ചെയ്യാൻ പാടില്ലായിരുന്നു. ഈ സാഹചര്യത്തിൽ അവർ ഗുരുത്വത്തിന്റെ മഹനീയത നഷ്ടപ്പെടുത്തി. കാരണം നമ്മളൊന്ന് മനസ്സിലാക്കണം, നമ്മൾ എത്ര വലിയ ദൈവഭക്തനായാലും കൂടിയിട്ട് നമ്മൾ അധർമ്മത്തിന്റെ പാതയിലാണ് സഞ്ചരിക്കുന്നതെങ്കിൽ നമുക്ക് നാശം ഉറച്ചതാണ്. അത് തീർച്ചയായിട്ടും കിട്ടും നമുക്ക് നാശം തന്നെ ഫലം. അപ്പൊ അത് കാണിച്ചു തരാണ് ഭഗവാൻ. അതായത് അവരൊക്കെ ഭഗവത് ഭക്തരായിട്ട് പോലും അവര് അധർമ്മത്തിന്റെ കൂടെയാണ് നിൽക്കുന്നത്. അപ്പൊ അവര് ആ മഹനീയത നഷ്ടപ്പെടുത്തി എന്നാണ് ഇവിടെ പറയുന്നത്. ചൈതദ്വിദ്മ കതരന്നോ ഗരീയോ യദ്വാ ജയേമാ യദി വാ നോ ജയേയുഹു യാനേവ ഹത്വാ ന ജിജീവിഷാമാ സ്തേവസിത്താ പ്രമുഖേദാർത്തരാഷ്ട്രാഹ. അവരെ ജയിക്കുന്നതാണോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതാണോ ഏതാണ് നല്ലതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് നാം ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം? എങ്കിലും അവർ ഇപ്പോൾ ഈ യുദ്ധത്തിനായി നമ്മുടെ മുമ്പാകെ വന്ന് നിൽക്കുന്നു. അപ്പൊ അതായത് ഇവിടെ പറയുന്നു, ഇപ്പൊ അർജുനൻ ചോദിക്കുകയാണ്, അതായത് ഇപ്പോ എനിക്ക് അവരെ ജയിക്കണോ അതോ ഇനിയിപ്പോ അവർ എന്നെ തോൽപ്പിക്കണോ? അവരാൽ ഞാൻ തോൽക്കപ്പെടണോ? ഏതാണ് നല്ലതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ എന്ന് അർജുനൻ പറയണേ. ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് ഞാൻ ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം? അതായത് ഇതൊക്കെ കാണിക്കാൻ ഞാൻ ആരെ കാണിക്കാനാണ്? അവരെല്ലാം കൊന്നിട്ട് എനിക്ക് എന്താണ് കിട്ടാൻ പോകുന്നത്? എങ്കിലും അവരിപ്പോൾ നമ്മോട് എന്താ യുദ്ധം ചെയ്യാനായിട്ട് നമ്മുടെ മുമ്പാകെ നിൽക്കുന്നു. ഇതൊക്കെ ചിന്താഗതി ആർക്കാണ് ഉണ്ടാകുന്നത്? അർജുനന്. പക്ഷെ അവരൊന്നും അതുപോലെ ചിന്തിക്കുന്നില്ലല്ലോ. അവരൊക്കെ അവിടെ വന്ന് യുദ്ധത്തിന് സജ്ജമായി നിൽക്കുകയാണ്. അവർ യുദ്ധം ചെയ്യാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുകയാണ്. പക്ഷെ ഇതൊക്കെ ചിന്തിക്കുന്ന ആരാണ്? അർജുനനാണ് ഇതൊക്കെ ചിന്തിച്ചു കൂട്ടുന്നത്. അപ്പൊ അർജുനന് മഹാനായ ഒരു ഭഗവത് ഭക്തൻ മാത്രമല്ല, അത്യന്തം വിവേകശാലിയും സുനിയന്ത്രിതമായ മനസ്സും ഇന്ദ്രിയങ്ങളും ഉള്ളവനാണെന്നും നമുക്കിതിൽ നിന്നും വ്യക്തമാകുന്നുണ്ട്. അപ്പോ ഇങ്ങനെയൊക്കെ ഒരു വ്യക്തി ചിന്തിക്കുന്നുണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അത് ഒരു ഭഗവത് ഭക്തൻ, അതായത് ദൈവീക ഗുണങ്ങളോടെയാണ് അർജുനന്റെ പിറവി. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിക്കാൻ കഴിയുന്നത്. അല്ലാത്തവർക്കൊന്നും ഇങ്ങനെ ചിന്തിക്കാൻ കഴിയില്ല. അപ്പൊ നമുക്കറിയാം, അപ്പുറത്ത് നിൽക്കുന്നവർ ആരെങ്കിലും ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടോ? ദുര്യോധനാദികൾ എന്തെങ്കിലും ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടോ? ഇല്ല. പക്ഷെ അർജുനൻ നല്ല ഗുണങ്ങളുള്ള ഒരു വ്യക്തി ആയതുകൊണ്ടാണ് അപ്പൊ എല്ലാം നിയന്ത്രണത്തിലുണ്ട്. മനസ്സായിക്കോട്ടെ ഇന്ദ്രിയങ്ങളായിക്കോട്ടെ എല്ലാം നിയന്ത്രിക്കുന്ന ഒരു വ്യക്തി, വിവേകശാലിയായ ഒരു വ്യക്തിയാണ് അർജുനൻ. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ അദ്ദേഹത്തിന് ചിന്തിക്കാൻ കഴിയുന്നത്. അപ്പൊ അത് വ്യക്തമാണ്. ഈ ശ്ലോകത്തിൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. രാജകുടുംബത്തിൽ പിറന്നവൻ ആണെങ്കിലും താൻ ഭിക്ഷാടനത്താൽ ജീവിച്ചു കൊള്ളാമെന്ന നിലപാട് അദ്ദേഹത്തിന്റെ നിസ്സംഗതയെ വെളിപ്പെടുത്തുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്?
അവൻ എവിടെയാ ജനിച്ചിട്ടുള്ളത്? രാജകുടുംബത്തിൽ തന്നെയാണ് ജനിച്ചത്. പക്ഷെ എങ്കിലും കൂടിയിട്ട് പറയാണ്, ഞാൻ വേണമെങ്കിൽ ഭിക്ഷാടനം ചെയ്ത് ജീവിച്ചു കൊള്ളാമെന്ന് ആ ഒരു നിലപാടിലേക്കാണ് അർജുനൻ വരുന്നത്. അത് എന്താണ് കാണിക്കുന്നത്? അത് അവന്റെ നിസ്സംഗതയെ വെളിപ്പെടുത്തുന്നു. എന്താണ് നിസ്സംഗത എന്ന് പറഞ്ഞ? നിസ്സംഗത എന്ന് പറഞ്ഞ എന്താ? ഹെൽപ്ലെസ്നെസ് അല്ല. അല്ലാത്തത്, ഉം ഒന്നിനോട് സംഘമില്ലാത്തത്. അതെ, വിരക്തി. വിരക്തി. നിസ്സംഗത എന്ന് പറയുമ്പോൾ വിരക്തിയാണ്. അതെ. അപ്പൊ നിസ്സംഗത നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ടല്ലോ, ഇത് നിസ്സംഗത. ഭഗവാൻ പറയില്ലേ, മനസ്സിനെ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടാകുമ്പോൾ ഭഗവാൻ പറഞ്ഞു യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും എന്ന് പറയുന്നത്. അപ്പൊ വിരക്തി, നിസ്സംഗത എന്ന് പറഞ്ഞ വിരക്തി. അപ്പോ അർജുനൻ രാജകുടുംബത്തിൽ ജനിച്ചിട്ട് പോലും ഞാൻ ഇതെല്ലാം ഉപേക്ഷിച്ച് ഞാൻ വേണമെങ്കിൽ ഭിക്ഷാടനം ചെയ്ത് ജീവിച്ചോളാം എന്ന് പറയുമ്പോൾ ആ വ്യക്തിയുടെ നിസ്സംഗതയാണ് കാണിക്കുന്നത്. അത് വെളിപ്പെടുത്താണ് ഇവിടെ. അപ്പൊ തന്റെ ആത്മീയ ഗുരുവായ കൃഷ്ണന്റെ നിർദ്ദേശങ്ങളിലുള്ള ആ ദൃഢവിശ്വാസവും സ്വതസിദ്ധമായ ഗുണവിശേഷങ്ങളും കൂടിച്ചേർന്നപ്പോൾ അദ്ദേഹത്തിന്റെ ധർമ്മിഷ്ഠതയ്ക്ക് മാറ്റുകൂടുന്നു. അതായത് പൊതുവേ അർജുനൻ എന്താണ്? സ്വതസിദ്ധമായ ഗുണവിശേഷങ്ങൾ അർജുനുണ്ട്, ഓൾറെഡി ഉണ്ട് അർജുനൻ അങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ. അത് പോരാത്തതിന് എന്താണ്? ആത്മീയ ഗുരുവായ ശ്രീകൃഷ്ണന്റെ ശിഷ്യനാണ് ആര്? അർജുനൻ. അപ്പൊ ഇതൊക്കെ കൂടി ആകുമ്പോ എന്താണ്? അർജുനന്റെ ആ ധർമ്മനിഷ്ഠ ആ ധർമ്മിഷ്ഠതയ്ക്ക് അതൊക്കെ മാറ്റുകൂട്ടാണെന്ന് പറയാണ്. അർജുനൻ മോക്ഷപ്രാപ്തിക്ക് സർവഥാ യോഗ്യനാണെന്ന് ഇതിൽ നിന്ന് വ്യക്തമാകുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ഒരു വ്യക്തി തീർച്ചയായിട്ടും ആ മോക്ഷത്തിന് ഒരു യോഗ്യനായ വ്യക്തിയാണെന്ന്. അപ്പൊ ഈ ശ്ലോകം ഇപ്പൊ 2:7 ശ്ലോകം എന്താണ്? ഈ ശ്ലോകത്തിൽ നമുക്ക് മനസ്സിലാക്കാം അർജുനൻ എന്താ ചെയ്യുന്നത്? ശിഷ്യനായി സ്വീകരിക്കാൻ, ഗുരുവായി കൃഷ്ണനെ സ്വീകരിച്ച് അർജുനൻ ഒരു ശിഷ്യസ്ഥാനത്തേക്ക് പോവുകയാണ്. നമുക്കത് നോക്കാം. കാർപ്പണ്യദോഷോപഹത സ്വഭാവ പൃച്ഛാമി ത്വാം ധർമ്മ സമ്മൂഢചേത യച്ഛേയസ്യാന്വേഷിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ഷാധിമാം ത്വാം പ്രപന്നം. ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ മ്യൂട്ട് ചെയ്യണേ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ അർജുനൻ പറയാണ് ദൗർബല്യം കൊണ്ട്, കാർപ്പണ്യ. അപ്പൊ കാർപ്പണ്യ എന്ന് പറഞ്ഞ എന്താണ്? ദൗർബല്യം കൊണ്ട് ആ ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ ദൗർബല്യം വന്നു കഴിഞ്ഞാൽ, മനസ്സിന്റെ ദൗർബല്യം വന്നു കഴിഞ്ഞാൽ എന്താണ്? നമുക്കപ്പൊ ഏതാണ് ശരി, ഏതാണ് തെറ്റ്, ഏതാ തീരുമാനം എടുക്കേണ്ടതെന്നുള്ള ആ ഒരു അവസ്ഥ, ധർമ്മസങ്കടത്തിലായി പോകും നമ്മള്. അതാണ് കാർപ്പണ്യം എന്ന് പറഞ്ഞതാണ് ധർമ്മസങ്കടം. ആ മനസ്സിന്റെ ആ ദൗർബല്യം കൊണ്ട് ഉണ്ടാകുന്നതാണ്. അപ്പൊ ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. ആര്? കൃഷ്ണനോട് പറയാണ്, ഞാൻ ഇപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശം തന്നാലും. അപ്പൊ കണ്ടില്ലേ, അനാവശ്യമായിട്ട് നമുക്ക് ആരെയും ഉപദേശിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് ഇതിൽ നിന്ന് മനസ്സിലാവും. കൃഷ്ണൻ അതുവരെ ഒന്നും പറഞ്ഞില്ല. പക്ഷെ ഈ ശ്ലോകത്തിൽ നിന്ന് ഭഗവാൻ കൃഷ്ണനെ അർജുനൻ ഗുരുവായി സ്വീകരിക്കുകയാണ്. അപ്പൊ ഇപ്പൊ ചോദിക്കുകയാണ്, എനിക്കിപ്പോ ഈ കാർപ്പണ്യ ദോഷം കൊണ്ട്, അതായത് മനസ്സിന്റെ ദൗർബല്യം കൊണ്ട് ഞാനിപ്പോ ഒരു ധർമ്മസങ്കടത്തിൽ പെട്ടുപോയി, എനിക്ക് ഏത് ശരിയെന്ന് മനസ്സിലാകുന്നില്ല. അപ്പൊ ഇങ്ങനെയുള്ള ഒരു സ്ഥിതിയിൽ എനിക്ക് ദയവായി ഉപദേശം നൽകിയാലോ, എനിക്ക് ഏതാണ് യോജിച്ചതെന്ന് പറഞ്ഞു തന്നാലോ എന്ന് കൃഷ്ണനോട് ചോദിക്കുകയാണ്. അപ്പൊ ജീവിത ലക്ഷ്യം നിറവേറ്റാൻ ഉതകുന്ന വഴി കാട്ടിത്തരാൻ കഴിവുള്ള വിശ്വാസന ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കേണ്ടതാണ്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാകുന്നത്? ജീവിതത്തില് നമ്മൾ എന്താ പറയാ, നമുക്ക് ഏതാണോ ശരി, ഏതാണോ തെറ്റെന്ന് നമുക്ക് അറിയാത്ത ഒരുപാട് സന്ദർഭങ്ങളുണ്ടല്ലേ ജീവിതത്തിൽ. അപ്പൊ ധർമ്മസങ്കടത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് ആരാണ് ഒരു ഗുരു? വഴികാട്ടിയായി ആകുന്നത് ആരാണ്? ഗുരുവാണ്. ആത്മീയ, അതായത് വിശ്വാസ്യനായ ഒരു ആധ്യാത്മിക ഗുരുവിനെ നമ്മൾ സ്വീകരിക്കേണ്ടതാണ്, സമീപിക്കേണ്ടതാണ്. അത് അതിന്റെ മഹത്വത്തെ പറയണ ഗുരു എന്ന് പറയും. ഗുരു എന്ന് പറയുമ്പോൾ എന്താണ്? ഇപ്പൊ നമ്മുടെ ഈ ഭവരോഗം എന്ന് പറയുന്നത്, അതായത് ജന്മ മൃത്യു ജര വ്യാധി എന്നുള്ള ഈ ചക്രത്തിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കാൻ കഴിവുള്ളതാരാണ്? ഒരു ഗുരുവാണ്. കാരണം ഇത് എങ്ങനെയാണ്? ഈ ഭൗതിക പ്രപഞ്ചം എന്ന് പറയുന്നത് ഒരു കാട്ടുതീ പോലെയാണ്. ഇപ്പൊ കാട്ടുതീ എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്? അത് ആ തീ തനിയെ ഉണ്ടാകുന്നത് അല്ലെ, ആരും അതിനെ കാട്ടുതീ കൊളുത്തുന്നില്ല, അത് തനിയെ ഉണ്ടാകുന്നതാണ് കാട്ടുതീ. പക്ഷെ ആ കാട്ടുതീനെ അത് നശിപ്പിക്കുക, അതിനെ ഇല്ലാതാക്കാൻ എന്താ ഉണ്ടാവുക? മഴ പെയ്യണം അല്ലെ. മേഘങ്ങൾ മഴ പെയ്യുമ്പോൾ, ആ മഴ പെയ്യിക്കുമ്പോഴെന്താണ്? കാട്ടുതീ അണയുന്നു. അതേപോലെ നമ്മുടെ ജീവിതമാകുന്ന, ഭൗതിക ജീവിതമാകുന്ന കാട്ടുതീ അണയ്ക്കണമെങ്കിൽ ആ കാരുണ്യമാകുന്ന ആ മഴ മേഘങ്ങളെ ആര് കൊണ്ടുവരും? നമ്മുടെ ഗുരുക്കന്മാർ കൊണ്ടുവരും. അതുകൊണ്ടാണ് നമ്മൾ ജീവിതത്തിലെ ഗുരുക്കന്മാരെ സ്വീകരിക്കണമെന്ന് പറയുന്നത്. ആ പ്രസക്തി അതുകൊണ്ടാണ്. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിന്റെ ശാസ്ത്രം അറിയാതെ, ആത്മസാക്ഷാത്കാരത്തിന്റെ ശാസ്ത്രം അറിയാതെ മനുഷ്യൻ എന്ന നിലയ്ക്ക് ജീവിത പ്രശ്നങ്ങളെ പരിഹരിക്കാതെ പട്ടികളെയും പൂച്ചകളെയും പോലെ ലോകം ത്യജിക്കുന്നവർ കൃപണനാണ്. അപ്പൊ ഒരു കൃപണൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് മനുഷ്യ ജീവിതത്തെ പാഴാക്കി കളയുന്നവൻ. കൃപണൻ എന്ന് പറഞ്ഞാൽ എന്താണ്? മനുഷ്യ ജീവിതത്തെ വിലമതിക്കുന്ന ഈ മനുഷ്യ ജന്മത്തെ ഉപയോഗപ്പെടുത്താൻ അറിയാത്തവൻ. കൃപണൻ എന്ന് പറഞ്ഞാൽ
മനുഷ്യജന്മത്തെ ശരിക്കുള്ള രീതിയിൽ ഉപയോഗപ്പെടുത്താൻ അറിയാത്തവനാണ് കൃപണൻ. എന്തുകൊണ്ടാ അത് പറയുന്നത്? കാരണം നമുക്ക് മനുഷ്യജീവിതം ഭഗവാൻ തന്നിട്ടുള്ളത് എന്തിനാണ്? ആത്മസാക്ഷാത്കാരം നേടാണ്. പക്ഷെ നമ്മൾ അതിന് ഉപയോഗിക്കാതെ നമ്മുടെ ഈ മനുഷ്യജന്മത്തെ മനുഷ്യൻ എന്ന നിലയിൽ എന്താണ് വെറും ജീവിത പ്രശ്നങ്ങളെ പരിഹരിക്കാതെ, എന്താണ് ജീവിത പ്രശ്നങ്ങൾ? ജന്മ മൃത്യു ജരാവ്യാധി എന്നുള്ള ആ പ്രശ്നങ്ങളെ നമുക്ക് പരിഹരിക്കണമെങ്കിൽ ആത്മസാക്ഷാത്കാരം നമ്മൾ നേടണം. അല്ലാതെ എന്താണ് വെറുതെ പട്ടികളെ പോലെ പൂച്ചകളെ പോലെ നമ്മൾ ജീവിച്ച് ഈ ലോകം ത്യാഗം ചെയ്യുകയാണെങ്കിൽ നമ്മൾ എല്ലാവരും കൃപണന്മാരാണ്. അതാ പറയുന്നത്. അപ്പൊ ഭൗതികമായ ജീവിത വീക്ഷണത്തോടെ സ്വന്തം കുടുംബം, സമൂഹം, രാജ്യം എന്നിവയിൽ ആവശ്യത്തിലധികം സ്നേഹം പുലർത്തിക്കൊണ്ട് എന്താണ് കൊണ്ട് സമയം പാഴാക്കുന്നവനാണ് കൃപണൻ. അപ്പൊ നമുക്ക് എന്താണ് കൃപണൻ എന്ന് പറഞ്ഞാൽ? ആ പിശുക്കൻ. കൃപണൻ എന്ന് പറഞ്ഞാൽ പിശുക്കനാണ്. അതായത് മനുഷ്യ ശരീരം കിട്ടി അതിനെ ഉപയോഗിക്കാതെ പിശുക്ക് കാണിക്കുക. നമ്മൾ മനുഷ്യ ശരീരത്തിന് ശരിക്കുള്ള രീതിയിൽ ഉപയോഗിക്കാതെ എന്താണ് പിശുക്ക് കാണിക്കുകയാണ് ഇവിടെ. എന്താ പിശുക്ക് കാണിക്കുന്നത്? ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി ഉപയോഗിക്കാതെ നമ്മൾ സ്വന്തം കുടുംബം, എന്റെ വീട്, എന്റെ മക്കള്, എന്റെ ഭാര്യ, എന്റെ ബാങ്കിലെ നിക്ഷേപം, സമൂഹം, രാജ്യം എന്നീ കാര്യങ്ങളിലൊക്കെ നമ്മൾ ആവശ്യത്തിലേറെ നമ്മൾ സ്നേഹം കാണിക്കുന്നതാണ്. അങ്ങനെയുള്ള വ്യക്തി പിശുക്കൻ അല്ലെങ്കിൽ കൃപണൻ എന്ന് പറയും. അപ്പൊ സൗഹൃദ സംഭാഷണങ്ങൾ നിർത്തി അർജുനൻ ഇപ്പൊ എന്താണ് ശിഷ്യൻ എന്ന നിലയിൽ കൃഷ്ണന് സ്വയം സമർപ്പിക്കുന്നു. അപ്പൊ അവർ രണ്ടുപേരും സുഹൃത്തുക്കളാണ്. പക്ഷെ ആ സംഭാഷണങ്ങളൊക്കെ ഇപ്പൊ നിർത്തി. ഇപ്പൊ എന്താണ് ശിഷ്യൻ എന്ന സ്ഥാനം സ്വയം സ്വീകരിച്ചിരിക്കുകയാണ് അർജുനൻ. ഗുരുവും ശിഷ്യനുമായുള്ള സംഭാഷണം ഗൗരവമുറ്റതാണ്. അപ്പോ എപ്പോഴായാലും നമുക്ക് മനസ്സിലാക്കാം ഗുരു ശിഷ്യ ബന്ധം എന്താണ്? അത് വളരെ ഗൗരവമാർന്ന ബന്ധമാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. നഹി പ്രപശ്യാമി മമാപനുധ്യ ദൃച്ചോകാമുച്ചോഷണമിന്ദ്രിയാണാം അവാപ്യ ഭൂമ വസപത്നമൃദ്ധാം രാജ്യം സുരാണപി ചാധിപത്യം. ഇന്ദ്രിയങ്ങളെ അലട്ടുന്ന ഈ ദുഃഖത്തെ ശമിപ്പിക്കാൻ ഒരു ഒരു ഉപായവും ഞാൻ കാണുന്നില്ല. അപ്പൊ അർജുനൻ പറയാണ്, എന്റെ ഈ ഇന്ദ്രിയങ്ങളെ അലട്ടുന്ന ഈ ദുഃഖത്തെ ശമിപ്പിക്കാൻ. കാരണം എന്താണ്? ഇന്ദ്രിയങ്ങളല്ലേ. അപ്പൊ ഇപ്പൊ കണ്ണുകൊണ്ടവൻ കാണാണ് ആര് വന്നു, എല്ലാം എന്റെ ബന്ധുക്കളാണ്, എന്റെ മിത്രങ്ങളാണ്, എന്റെ ഈ സഹോദര സ്ഥാനത്തുള്ളവരാണ്, ഗുരുസ്ഥാനത്ത്. അപ്പൊ അതൊക്കെ കാണാണ്. അപ്പൊ തളർന്നിരിക്കുകയാണ് അർജുനൻ. അപ്പോ ആ ഒരു ഉപായം കാണുന്നില്ല. ആ ദുഃഖത്തെ ശമിപ്പിക്കാനുള്ള ഒരു ഉപായം അർജുനൻ കാണുന്നില്ല. ഈ ഭൂമിയിൽ സമ്പൽ സമൃദ്ധവും എതിരാളികൾ ഇല്ലാത്തതും ദേവന്മാർക്ക് സ്വർഗത്തിലുള്ളതുപോലെ പരമാവധി പരമാധികാരത്തോടുമുള്ള ആ സാമ്രാജ്യം ലഭിച്ചാൽ പോലും, അതായത് പരമാധികാരത്തിലുള്ള ആ സാമ്രാജ്യം പോലും ലഭിച്ചാലും എനിക്ക് ഈ ദുഃഖത്തെ അകറ്റാൻ സാധിക്കുന്നില്ല എന്ന് അർജുനൻ പറയണം. അതായത് എനിക്ക് പിന്നെ എന്ത് വേണമെങ്കിൽ കിട്ടിക്കോട്ടെ, അതായത് ഈ ഭൂമിയിലെ സമ്പൽ സമൃദ്ധമായ ഒരു രാജ്യം കിട്ടിക്കോട്ടെ, ഇനിയിപ്പൊ അതല്ല ദേവന്മാർക്ക് സ്വർഗത്തിന് തുല്യമായിട്ടുള്ളത് എന്തെങ്കിലും കിട്ടിക്കോട്ടെ, അതും പോരാ, പരമാധികാരത്തിലുള്ള സാമ്രാജ്യം ലഭിച്ചോട്ടെ, എന്ത് കിട്ടിയാലും എനിക്ക് ഇപ്പൊ ഉണ്ടാകുന്ന മാനസികമായിട്ടുള്ള ഇന്ദ്രിയ മൂലം ഉണ്ടാകുന്ന ആ ദുഃഖത്തെ ശമിപ്പിക്കാൻ ഇതൊന്നിനും തന്നെ കഴിയില്ല എന്ന് അർജുനൻ പറയാണ്. ജീവിതത്തിലെ ചുട്ടുനീറ്റുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് ഒരു ആധ്യാത്മിക ആചാര്യന്റെ സഹായമില്ലാതെ സാധിക്കുന്നതല്ല. അപ്പൊ നമ്മളൊന്നും മനസ്സിലാക്കണം, ജീവിതത്തിൽ നമുക്ക് എന്ത് ആധ്യാത്മിക ആയിക്കോട്ടെ, ആദി ഭൗതിക ആയിക്കോട്ടെ, ആദി ദൈവിക ആയിക്കോട്ടെ, ഏത് ക്ലേശങ്ങൾ നമ്മൾ അനുഭവിക്കുമ്പോഴും നമുക്ക് എന്താണ് അതിനെ പരിഹാരം കാണാൻ, അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെങ്കിൽ നമുക്ക് എന്താണ് ഒരു ആധ്യാത്മിക ആചാര്യന്റെ സഹായം തന്നെ ആവശ്യമാണ്. അല്ലാതെ അത് സാധിക്കില്ല. കൃഷ്ണാവബോധ ശാസ്ത്രത്തിൽ നിപുണനാകാതെ ആർക്കും തന്നെ വിശ്വാസ്യനായ ഒരു ആത്മീയ ഗുരുവാകാനും സാധിക്കില്ല. അപ്പോ കൃഷ്ണാവബോധ ശാസ്ത്രത്തിൽ നമ്മൾ നിപുണനാകണം. എങ്കിൽ മാത്രമേ നമുക്കൊരു വിശ്വാസ്യനായ ഒരു ഗുരുവാകാനും കഴിയുള്ളൂ. അപ്പോ ജനനം, വാർദ്ധക്യം, രോഗം, മരണം, നമ്മൾ പറഞ്ഞു ജന്മ മൃത്യു ജരാവ്യാധി. ജര എന്ന് പറഞ്ഞ രോഗം, ജര എന്ന് പറഞ്ഞ വാർദ്ധക്യം, രോഗം എന്ന് പറഞ്ഞ വ്യാധി എന്ന് പറഞ്ഞ രോഗം. അപ്പൊ ഈ നാലും എന്താണ് എന്നിങ്ങനെ ഭൗതിക ജീവിത സംബന്ധികളായ പ്രശ്നങ്ങളൊന്നും ധനാർജനം കൊണ്ടോ സാമ്പത്തിക അഭിവൃദ്ധി കൊണ്ടോ പരിഹരിക്കാനാവുന്നതല്ല. അപ്പൊ ഒരു വ്യക്തിക്ക് എത്ര സമ്പത്തിരുന്നോട്ടെ, എത്ര ധനം അർജിച്ചോട്ടെ, പക്ഷേ ഈ 4 കാര്യങ്ങൾ നമ്മൾ പറഞ്ഞില്ലേ, ഭൗതിക പ്രശ്നങ്ങൾ, അതായത് ഭവരോഗങ്ങൾ, ജന്മ മൃത്യു ജരാവ്യാധി, ഈ 4ഉം പരിഹരിക്കാൻ കഴിയില്ല എന്ന് പറയാണ്. സഞ്ജയം പറയാണ്. ഇപ്പൊ സഞ്ജയ ഉവാച ഏവം ഉക്ത്വാ ഋഷികേശം ഗുഡാകേശ പരന്തപഃ നയോത്സ്യ ഇതി ഗോവിന്ദം ഉക്ത്വാ തൃഷ്ണിം ബഭൂവഹ. ഇവിടെ പറയുന്നു, സഞ്ജയം പറയാണ്, ഇത്രയും പറഞ്ഞിട്ട് ശത്രു സംഹാരിയായ അർജുനൻ വീണ്ടും ഗോവിന്ദ ഞാൻ യുദ്ധം ചെയ്യുകയില്ല എന്ന് കൃഷ്ണനെ ഉണർത്തിച്ചുകൊണ്ട് മൗനം പൂണ്ടു. അപ്പൊ അർജുനൻ വീണ്ടും പറയാണ്, ഇതൊക്കെ പറഞ്ഞു കൃഷ്ണനോട് ഇതെല്ലാം കാര്യങ്ങൾ ഓരോ ന്യായങ്ങളും പറഞ്ഞു ഓരോ വാദങ്ങളും ഉന്നയിച്ച് ഇപ്പൊ പറയാണ്, കൃഷ്ണ ഗോവിന്ദ ഞാൻ യുദ്ധം ചെയ്യുകയില്ല എന്ന് കൃഷ്ണനെ ഉണർത്തിച്ചുകൊണ്ട് മൗനം പൂണ്ടു. പക്ഷെ കൃഷ്ണനോട് ചോദിച്ചിരുന്നു അല്ലെ, ഞാനിപ്പോ ശിഷ്യന്റെ സ്ഥാനത്ത് നിൽക്കുകയാണ്, എന്റെ ഒരു സ്ഥാനത്ത് അങ്ങേ കാണുന്നു, അപ്പൊ എനിക്കൊന്ന് ഉപദേശിച്ചു തന്നാലോ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ അർജുനൻ യുദ്ധം ചെയ്യാതെ
പോർക്കളം വിട്ട് ഭിക്ഷാടനത്തിനായി പുറപ്പെടുന്നു എന്നറിയുമ്പോൾ ധൃതരാഷ്ട്രർക്ക് വലിയ സന്തോഷമായി ആയിരുന്നിരിക്കണം. അതായത് ഇപ്പോ ഇതൊക്കെ സഞ്ജയൻ പറഞ്ഞു കൊടുക്കുകയാണല്ലോ. ഇപ്പൊ അർജുനൻ ഇങ്ങനെയൊക്കെ സംസാരിച്ചു, കൃഷ്ണൻ ഇങ്ങനെ സംസാരിക്കുന്നു ഒക്കെ എന്താ പറയാ സഞ്ജയൻ പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ ഇപ്പൊ അർജുനൻ യുദ്ധം ചെയ്യാതെ ഞാൻ വേണമെങ്കിൽ ഭിക്ഷാടനത്തിന് പോവാൻ തയ്യാറാ എന്ന് ആ വാക്ക് കേൾക്കുമ്പോൾ എത്രയായാലും ധൃതരാഷ്ട്രർ അത് കേട്ടുകൊണ്ടിരിക്കുന്ന ധൃതരാഷ്ട്രർക്ക് ഒരു വലിയ സന്തോഷം ഉണ്ടായേക്കാം. അപ്പൊ എന്നാൽ സഞ്ജയൻ എന്ത് ചെയ്തു? അദ്ദേഹത്തെ പരന്തപ എന്നുള്ള പേരിൽ വിളിച്ചു. ആരെ? അർജുനനെ കൃഷ്ണൻ എന്ത് വിളിച്ചു? പരന്തപ എന്ന്. അപ്പൊ ആ പേരും കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ആരോട്? ധൃതരാഷ്ട്രർക്ക്. കാരണം എന്താണ്? പരന്തപ എന്ന് പറഞ്ഞാൽ ശത്രുക്കളെ സംഹരിക്കാൻ കഴിവുള്ളവനാണ്. അപ്പൊ അത് ഓർമ്മിപ്പിക്കുകയാണ്. അർജുനന് ആ കഴിവുണ്ട്, ശത്രുക്കളെ എല്ലാം വധിക്കാനുള്ള കഴിവ് അർജുനനുണ്ട്. അല്ല, കഴിവില്ലാത്തവനല്ല അർജുനൻ. പക്ഷെ ആ ഒരു നിമിഷത്തിൽ എന്താണ്, നല്ല ഗുണങ്ങളുള്ള ആ ഒരു ഉടമയായതുകൊണ്ട് മാത്രം ആ രീതിയിൽ ചിന്തിക്കുകയാണ് അർജുനൻ. അത് ഓർമ്മിപ്പിക്കുകയാണ്. ആര്? നമ്മുടെ സഞ്ജയൻ ഓർമ്മിപ്പിക്കുക, പരന്തപ എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ട് എന്ന പദപ്രയോഗം കൊണ്ട് നിരാശപ്പെടുത്തി ആരെ? ധൃതരാഷ്ട്രരെ. ധൃതരാഷ്ട്ര ആലോചിച്ചു, ഇനിയിപ്പോ ഇവൻ സന്യാസത്തിന് പോവോ, ഇനി ഭിക്ഷാടനത്തിന് പോവോ എന്നൊക്കെ ഒരു സന്തോഷം തോന്നി. പക്ഷെ പരന്തപ, ശത്രുക്കളെ കീഴടക്കാൻ സാമർഥ്യമുള്ളവനാണ് ആര്? നമ്മുടെ അർജുനൻ. അപ്പൊ അതാ പറയണേ. തമുവാച ഋഷികേശ പ്രഹസന്നിവ ഭാരത സേനയോരുഭയോർമധ്യേ വിഷീദന്തം ഇദം വചഃ. അല്ലയോ ഭാരത. അപ്പോൾ എന്താ പറയാ, ഇരു സൈന്യങ്ങളുടെയും നടുവിൽ വെച്ച് മന്ദഹാസത്തോടെ കൃഷ്ണൻ ദുഃഖിതനായ അർജുനനോട് പറഞ്ഞു. ശ്രീ ഭഗവാൻ വാച്ച. അപ്പൊ ഭഗവാൻ എന്താണ്? മന്ദഹാസത്തോടെ. എന്താ പറയുന്നത് ഇവിടെ? സുഹൃത്തുക്കളാകയാൽ, അവർ രണ്ടുപേരും സുഹൃത്തുക്കളാണ്, ഇരുവരും ഒരേ നിലയിലുള്ളവരാണ്. അപ്പൊ രണ്ടുപേരും ഫ്രണ്ട്സ് ആവുമ്പോൾ നമുക്കറിയാം സമാനമായിട്ടുള്ള ആ ഗുണങ്ങളും ക്യാരക്ടറും അവർക്ക് ഉണ്ടായിരിക്കും. പക്ഷെ ആ നിലയിലാണ് അവരുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ എന്താണ്? അർജുനൻ ശിഷ്യനായി പോയി കൃഷ്ണനെ ഗുരുവായി സ്വീകരിച്ചു. അപ്പോ ഒരാൾ സ്വമേധയ, സ്വന്തം ഇഷ്ടത്തില്, സ്വമേധയ മറ്റേയാളിന്റെ ശിഷ്യനായി. ആര്? അർജുനൻ. അപ്പൊ സ്നേഹിതൻ ശിഷ്യനായതോർത്താണ് കൃഷ്ണൻ മന്ദഹസിച്ചത്. എന്തുകൊണ്ടാണ് കൃഷ്ണൻ മന്ദഹസിച്ചത്? സ്നേഹിതൻ, കൃഷ്ണന്റെ സ്നേഹിതനായ ആ അർജുനൻ ശിഷ്യത്വം സ്വീകരിച്ചത് ഓർത്താണ് കൃഷ്ണൻ ഇവിടെ മന്ദഹസിക്കുന്നത്. അപ്പൊ ഗുരുവായി സ്വീകരിച്ചപ്പോൾ ഉടൻ തന്നെ അദ്ദേഹം ഗുരുസ്ഥാനം സ്വീകരിക്കുകയും, ആര്? കൃഷ്ണൻ ഇപ്പൊ എന്താണ്? ഗുരുവായി സ്വീകരിച്ചു അർജുനൻ. അപ്പൊ ഗുരുസ്ഥാനം കൃഷ്ണൻ സ്വീകരിക്കുകയും ചെയ്തു. ആചാര്യൻ ശിഷ്യനോട് എന്ന പോലെ ഗാംഭീര്യത്തോടെ യഥാവിധി സംസാരിക്കുകയും ചെയ്യുന്നു. അപ്പൊ കൃഷ്ണൻ സ്വീകരിച്ചു, ആ ഗുരുസ്ഥാനം സ്വീകരിച്ചു. അപ്പൊ ഗുരു ആവുമ്പോ എന്താണ്? ആ ബന്ധം മാറിപ്പോയി. അവിടെ ആ സുഹൃത്ത് ബന്ധം മാറി, ഇപ്പൊ ഗുരു ശിഷ്യ ബന്ധമായി. അപ്പൊ ഗുരുവിന്റെ സ്ഥാനത്ത് നിൽക്കുമ്പോ എത്രയായാലും എന്താണ്? കൃഷ്ണൻ അപ്പൊ ആ ഗാംഭീര്യത്തോടെ, ആ യഥാവിധി എങ്ങനെയാണോ സംസാരിക്കേണ്ടത് ആ രീതിയിലാണ് ഇപ്പോ കൃഷ്ണൻ അർജുനനോട് സംസാരിക്കുന്നത്. ഇപ്പൊ എന്താ പറയുന്നത് കൃഷ്ണൻ? ശോചസ്വം പ്രജ്ഞാവാദാംശ ഭാഷസേ ഗതാസൂന ഗതാസൂംശ നാനുശോചന്തി പണ്ഡിതാഹ. ഭഗവാൻ പറയാണ്, നീ ബുദ്ധിമാന്മാരെ പോലെ സംസാരിക്കുന്നു എങ്കിലും എന്താ ചെയ്യുന്നത്? നീ ആവശ്യമില്ലാത്തതേ ചൊല്ലി ദുഃഖിക്കുകയും ചെയ്യുന്നു. അപ്പോ കൃഷ്ണൻ പറയണം, അതായത് നീ സംസാരിക്കുന്നത് കേൾക്കുമ്പോ ഏതാണ്ട് വലിയ ബുദ്ധിമാന്മാരെ പോലെയാണ് നീ സംസാരിക്കുന്നത്. ഭയങ്കരമായിട്ടുള്ള ഫിലോസഫി തത്വങ്ങൾ പറയുന്നു. പക്ഷെ എങ്കിലും എന്താ ചെയ്യുന്നത്? ആവശ്യമില്ലാത്ത കാര്യത്തെ ചൊല്ലി ദുഃഖിക്കുകയും ചെയ്യുന്നു. അപ്പൊ നീ രണ്ടും ചെയ്യാണ്. ബുദ്ധിമാന്മാരെ പോലെ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്, അതേസമയം നീ എന്താ ചെയ്യുന്നു? ഒരു ആവശ്യമില്ലാത്ത കാര്യത്തെ ചൊല്ലി ദുഃഖിക്കുന്നുണ്ട്. അപ്പൊ ബുദ്ധിമാന്മാർ ജീവിക്കുന്നവരെ ചൊല്ലിയാകട്ടെ മരിച്ചവരെ ചൊല്ലിയാകട്ടെ വിലപിക്കാറില്ല. അപ്പൊ നീ ബുദ്ധിമാന്മാരെ പോലെ സംസാരിക്കുകയാണെങ്കിൽ ആ രീതിയിലുള്ള ഒരു പ്രവർത്തനം നിന്നിൽ കാണണ്ടേ? അതൊന്നും കാണുന്നില്ല. എന്താണ്? ബുദ്ധിമാന്മാർ എങ്ങനെയാണ് പ്രവർത്തിക്കുക? അവര് ജീവിച്ചിരിക്കുന്നവരായിക്കോട്ടെ മരിച്ചവർക്കായിക്കോട്ടെ അവരൊരിക്കലും വിലപിക്കാറില്ല. അവർക്കറിയാം ഈ ശാശ്വതമായ ആത്മാവുണ്ട്, പക്ഷെ ശരീരം ശാശ്വതമല്ല എന്നുള്ള വിവരം അവർക്കുണ്ടായിരിക്കും. അപ്പൊ അറിവെന്നാൽ എന്താണ്? പദാർത്ഥത്തിന്റെയും ജീവാത്മാവിനെയും രണ്ടിന്റെയും നിയന്താവായ പരമപുരുഷനെയും കുറിച്ചുള്ള ആണെന്ന് അടുത്ത അധ്യായങ്ങളിൽ വിശദീകരിക്കപ്പെടുന്നുണ്ട്. അപ്പൊ എന്താണ് ഈ ജ്ഞാനം എന്ന് ശരിക്കും പറയുമ്പോ? അതായത് പദാർത്ഥം എന്ന് പറഞ്ഞാൽ ഭൗതിക പ്രകൃതി, ജഡവസ്തുക്കൾ എന്ന് നമ്മൾ പറയില്ലേ, അതാണ് പദാർത്ഥം. അപ്പൊ ജീവാത്മാവ്, അതായത് ആത്മാവിനെ കുറിച്ചും, പിന്നെ ഈ ഭൗതിക പ്രകൃതിയെയും ജീവാത്മാവിനെയും രണ്ടിനെയും നിയന്ത്രിക്കുന്നത് എന്താണ്? അത് നമ്മുടെ പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാൻ. അപ്പൊ ഇവര് തമ്മിലുള്ള ജ്ഞാനം, ഇവരെ കുറിച്ചുള്ള ജ്ഞാനമാണ് നമുക്ക് അത് ശരിക്കുള്ള അറിവെന്ന് പറയുന്നത് ഇവരെ കുറിച്ചുള്ള ജ്ഞാനമാണ്. അപ്പൊ ഇന്നല്ലെങ്കിൽ നാളെ മണ്ണടിയാൻ വിധിക്കപ്പെട്ടിട്ടുള്ളതാണ് ഈ ശരീരം. അപ്പൊ നമുക്കത് മനസ്സിലാവണം. ഇന്നല്ലേ, കാരണം പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ച ശരീരം എന്ത് തന്നെ ആയാലും അത് ശാശ്വതമല്ല. ഇന്നല്ലെങ്കിൽ നാളെ അത് അതിന് നാശം സംഭവിക്കും. ആത്മാവിനെ പോലെ പ്രാധാന്യം ശരീരത്തിന് ഇല്ല. അത് നമ്മൾ മനസ്സിലാക്കണം. ആത്മാവിനാണ് ശാശ്വത പ്രകൃതിയുള്ളത്, ആത്മാവിന്, ശരീരത്തിന് അല്ല. അപ്പൊ ഇതറിഞ്ഞ ഒരു വ്യക്തി ശരിക്കും വിജ്ഞാനിയാണ്. അപ്പൊ ആരാണ് വിജ്ഞാനി? ആത്മാവിന് ശാശ്വത പ്രകൃതിയുണ്ട്. അപ്പൊ ആത്മാവ് ശരീരത്തിന് ആത്മാവിനെ പോലെ പ്രാധാന്യമില്ല എന്ന് മനസ്സിലാക്കുന്നവനാണ് ശരിയായ വിജ്ഞാനി. കാരണം
ശരീരം ശാശ്വതമല്ല, ആത്മാവ് ശാശ്വതമാണ്. നത്വേഹാഹം ജാതു നാസം നത്വം നമേ ജനാധിപാഹ ന ചൈവ ന ഭവിഷ്യാമഹ സർവേ വയമതഃ പരം. ഞാൻ ഇല്ലാതിരുന്ന ഒരു കാലം ഉണ്ടായിട്ടില്ല, അതുപോലെ നീയും ഈ കാണുന്ന രാജാക്കന്മാരും എല്ലാം എന്നും ഉണ്ടായിരുന്നു. അപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുക്കണം, അതായത് ഞാൻ ഇല്ലാത്ത ഒരു കാലമില്ല. അർജുനോട് പറയണേ, ഞാൻ ഇല്ലാത്ത ഒരു കാലം ഉണ്ടായിട്ടേ ഇല്ല, അതുപോലെ നീയും പിന്നെ ഈ കാണുന്ന രാജാക്കന്മാരെല്ലാരും എന്നും ഉണ്ടായിരുന്നു. അതായത് ഓരോരുത്തരും നമ്മൾ ശരീരങ്ങൾ മാറുന്നു എന്ന് മാത്രം, ആത്മാവാണല്ലോ ബേസിക്കലി, നമ്മൾ സ്വാഭാവികമായും ആത്മാക്കളാണ്. അപ്പൊ അതുകൊണ്ട് പറയുന്നു ഭഗവാൻ എല്ലാവരും ഉണ്ടായിട്ടുണ്ട്. അതെന്താ പറയാ, ഉണ്ടാകത്ത കാലമില്ല, ഒരിക്കലും നാം ആരും ഇല്ലാതാവുകയും ഇല്ല. കാരണം എന്താണ്, നമ്മളെല്ലാം ശരീരം നശിക്കും, പക്ഷെ ആത്മാവിന് നാശമില്ല. നമ്മൾ ഭഗവാന്റെ അംശങ്ങളായതുകൊണ്ട് നമുക്ക് നാശം സംഭവിക്കുന്നില്ല ആത്മാവിന്. അതുകൊണ്ടാണ് ഭഗവാൻ അത് പറയുന്നത്. സർവോത്കൃഷ്ടനായ വ്യക്തിയാണ് പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണൻ. അപ്പൊ ഭഗവാന്റെ സനാതന സുഹൃത്തായ അർജുനനും പോർ നിലത്ത് ഒത്തുചേർന്നിട്ടുള്ള എല്ലാ രാജാക്കന്മാരും എന്താണ്, ശാശ്വത വ്യക്തികൾ തന്നെ. അതൊക്കെ ഓരോരുത്തരും ഓരോ ദേഹങ്ങൾ സ്വീകരിച്ചു എന്ന് മാത്രം, ആത്മാക്കളാണല്ലോ എല്ലാവരും. അപ്പൊ ആ ആത്മാവിന് എവിടെയും ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല. അവരാരും മുൻകാലത്ത് എന്താ പറയാ, ജീവിക്കാത്തവരോ ഇനിയിപ്പോ മേലിൽ ശാശ്വതത്വം നഷ്ടപ്പെടുന്നവരോ അല്ല. ഇനിയിപ്പോ അവരുടെ ശാശ്വതത്വം ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല. കാരണം അവര് എന്താണ്, സ്വാഭാവികമായും എല്ലാവരും ആത്മാക്കളാണ്. അവരുടെ വ്യക്തിത്വം പണ്ടേ ഉള്ളതാണ്. എന്താണ് വ്യക്തിത്വം? ആ ആത്മാവിന്റെ വ്യക്തിത്വമാണ്. അത് പണ്ടേ ഉള്ളതാണ്, അത് ഭാവിയിലും നിലനിൽക്കുന്നു. അതിനാൽ ആരെക്കുറിച്ചും ദുഃഖിക്കേണ്ട ആവശ്യം ഇല്ല എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ് അർജുനനോട്. ആത്മീയ വ്യക്തിത്വം ഭഗവത് ഭക്തർക്ക് മാത്രമേ മനസ്സിലാക്കാൻ ആവുകയുള്ളൂ. ഇപ്പൊ എന്താണ് ആത്മീയ വ്യക്തിത്വം? അതെന്താണ്? ആത്മാവിനെ കുറിച്ചുള്ളതാണ്. അത് ശാശ്വത പ്രകൃതിയാണ്, അതിന്റെ ശാശ്വത പ്രകൃതിയാണ്. അതൊക്കെ കുറിച്ച് മനസ്സിലാക്കുന്നത് ആർക്കാണ്? അത് അത് ഭഗവത് ഭക്തന്മാർക്ക് മാത്രമേ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അതാണ് പറയുന്നത്. ഇത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തര പ്രാപ്തിർ ധീരസ്തത്ര ന മുഹ്യതി. ഇപ്പൊ ഭഗവാൻ ആത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനം കൊടുക്കാണ് അർജുനൻ. അതായത് പറയാണ് ഭഗവാൻ, ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നീട് എന്താണ്, യൗവനത്തിൽ നിന്ന് വാർദ്ധക്യത്തിലേക്കും കടന്നു പോകുന്നത് പോലെ ആ മരണശേഷം എന്താണ്, മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാകുന്നില്ല. സമചിത്തൻ, നമ്മൾ ധീര എന്ന് പറയും. ധീര എന്ന് പറഞ്ഞാൽ എന്താണ്? സമചിത്തനായ വ്യക്തിയെ നമ്മൾ ധീര എന്ന് വിളിക്കും. അതാണ് ധീരസ്തത്ര ന മുഹ്യതി. ഭഗവാൻ പറയുന്നു സമചിത്ത, അതായത് ദുഃഖം വന്നാലും സുഖം വന്നാലും ഒരേപോലെ അവസ്ഥ. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മൾ പറഞ്ഞു നമ്മുടെ ഉള്ളിൽ ആത്മാവുണ്ട്, ആത്മാവിന് യാതൊരു മാറ്റങ്ങളും സംഭവിക്കുന്നില്ല. പക്ഷെ ഈ കാണുന്ന ശരീരത്തിൽ എന്തെല്ലാം മാറ്റങ്ങളുണ്ട് നമുക്ക് തന്നെ അറിയാം അല്ലെ. നമ്മുടെ ബാല്യത്തിൽ നിന്ന് നമ്മളിപ്പോ യൗവനാവസ്ഥയിലേക്ക് എത്തും, യൗവനത്തിൽ നിന്ന് നമ്മൾ വാർദ്ധക്യത്തിലേക്ക് എത്തും. അപ്പൊ ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ, ഒരേ ശരീരത്തിൽ വരുന്ന മാറ്റങ്ങളാണ്. പക്ഷെ അതിന്റെ ഉള്ളിലിരിക്കുന്ന ആത്മാവിന് ബാല്യവുമില്ല, യൗവനവുമില്ല, വാർദ്ധക്യം പോലും ഇല്ല. അതിനൊന്നും തന്നെ ബാധിക്കുന്നില്ല. ശരീരം മാത്രം ഓരോ സ്റ്റേജിൽ ഇങ്ങനെ കടന്നു പോകുന്നു. പക്ഷേ സമചിത്തനായ ഒരു വ്യക്തി, ധീരനായ വ്യക്തി ഇങ്ങനെയുള്ള പരിണാമത്തെ കുറിച്ച് ഒരിക്കലും സംഭ്രമം ഉണ്ടാകുന്നില്ല. ജീവാത്മാവ്, പരമാത്മാവ്, ഭൗതിക പ്രകൃതി, ആത്മീയ പ്രകൃതി എന്നിവയുടെ വ്യവസ്ഥയെക്കുറിച്ച് പൂർണ്ണമായ അറിവ് നേടിയ വ്യക്തിയെ ധീരൻ അഥവാ സമചിത്തയുള്ളവൻ ആളെന്ന് നമുക്ക് പറയാം. അപ്പൊ ഒരു ധീരൻ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് എന്തെല്ലാം ജ്ഞാനം ഉണ്ടായിരിക്കും? അതായത് ജീവാത്മാവ് എന്ന് പറഞ്ഞാൽ എന്താണ്, പരമാത്മാവ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഭൗതിക പ്രകൃതി എന്ന് പറഞ്ഞാൽ എന്താണ്, ആത്മീയ പ്രകൃതി എന്ന് പറഞ്ഞാൽ എന്താണ്, ഇങ്ങനെയുള്ള ആ വ്യവസ്ഥയെ കുറിച്ചൊക്കെ ഒരു നല്ലതുപോലെ അറിവുണ്ടായിരിക്കും. അദ്ദേഹം ധീരനാണ്. കാരണം അദ്ദേഹത്തിന് അറിയാം ശാശ്വതമായതാണ് ഇതൊക്കെ. പക്ഷെ ഈ കാണുന്ന ശരീരം ഒരിക്കലും ശാശ്വതമല്ല. അങ്ങനെയുള്ള ഒരാൾക്ക് എന്താണ്, ശരീര പരിണാമങ്ങളെ കുറിച്ച് വ്യാമോഹം ഉണ്ടാകില്ല. അപ്പൊ അർജുനൻ ചിന്തിക്കുന്നില്ലേ, ഇവരെയൊക്കെ ഞാൻ കൊന്നാലോ എന്താ സംഭവിക്കുക? പക്ഷെ അവർ കൊന്നാലും അവരുടെ ഉള്ളിൽ ആത്മാവിന് മരണം സംഭവിക്കില്ല. കാരണം ആത്മാവ് ശാശ്വതമാണല്ലോ. പക്ഷെ ഇത് എന്താ പറയാ, അർജുനന് ഭഗവാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് ഇങ്ങനെയാണ് അതെന്ന്. ജീവാത്മാവിനെ തുണ്ടുകളാക്കി വിഭജിക്കാൻ സാധ്യമല്ല എന്ന കാരണത്താൽ ഭഗവാൻ എന്താണ് പറയുന്നത്, നമ്മുടെ ജീവാത്മാവിനെ എന്താണ് തുണ്ടുകളാക്കി നമുക്ക് വിഭജിക്കാൻ സാധ്യമല്ല എന്ന കാരണത്താൽ അതിനെക്കുറിച്ചുള്ള മായാവാദികളുടെ അദ്വൈത സിദ്ധാന്തം സ്വീകാര്യമല്ല. അദ്വൈത സിദ്ധാന്തം എന്താ പറയുന്നത്? അതായത് എന്താ പറയാ, ജീവാത്മാവും പരമാത്മാവും വേറെയല്ല, രണ്ടും ഒന്നാണ്. നമ്മൾ മരണശേഷം നമ്മൾ എല്ലാവരും എന്താണ്, ആ ബ്രഹ്മത്തില് ലയിക്കും, ഒന്നാകും എന്ന് പറയും. അപ്പൊ അങ്ങനെയല്ല അതിന്റെ അർത്ഥം. അപ്പൊ വെള്ളത്തിൽ കാണുന്ന ആകാശത്തിന്റെ പ്രതിബിംബം എങ്ങനെയാണ്? സൂര്യചന്ദ്രന്മാരെയും നക്ഷത്രങ്ങളെയും ഉൾക്കൊള്ളുന്നു അല്ലെ. അപ്പൊ നമുക്ക് വെള്ളത്തിൽ കാണുമ്പോൾ മുകളിൽ ആകാശം നോക്കുമ്പോൾ എന്താണ്, അവിടെ സൂര്യനുണ്ട്, ചന്ദ്രനുണ്ട്, ആകാശത്തിലെല്ലാം ഉണ്ടല്ലോ സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ നക്ഷത്രങ്ങൾ ജീവാത്മാക്കളെ പോലെയാണ്. എന്താണ്, ഒരുപാടുണ്ട് നക്ഷത്രങ്ങൾ അല്ലെ, അത് ജീവാത്മാക്കളെ പോലെയാണ്. പരമാത്മാവിനെ ആണെങ്കിൽ നമുക്ക് സൂര്യനോടോ ചന്ദ്രനോടോ ഉപമിക്കാം. സൂര്യൻ ഒന്നേ ഉള്ളൂ, ചന്ദ്രൻ ഒന്നേ ഉള്ളൂ. പക്ഷെ നക്ഷത്രങ്ങൾ
ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ അതേപോലെയാണ് ജീവാത്മാക്കൾ. എണ്ണമില്ലാത്ത എണ്ണമില്ല ജീവാത്മാക്കൾക്ക്. പക്ഷെ ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാൻ ഒരാളേ ഉള്ളൂ. ഇതും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. കാരണം അർജുനൻ പറഞ്ഞില്ലേ, ഭൗതിക സുഖാനുഭവങ്ങൾ, ഞാൻ ഇവരെ കൊന്ന് എനിക്ക് എന്ത് കിട്ടും എന്നൊക്കെ ചോദിച്ചില്ലേ, അതിനുള്ള ആൻസർ ഭഗവാൻ പറയാണ്. മാത്രാ സ്പർശാസ്തു കൗന്തേയ ശീതോഷ്ണാസുഖ ദുഃഖദാഹ ആഗമാപായിനോ നിത്യ സ്ഥാംസിതിക്ഷസ്വ ഭാരത. ഹേ കുന്തിപുത്ര, ക്ഷണികങ്ങളായ സുഖ ദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽകാലത്തിന്റെയും ഗതിവിധിഗതികൾ പോലെ അത്രേ. അപ്പൊ എന്താണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. നീ ചോദിച്ചില്ലേ എന്താണ് സുഖം, എനിക്ക് എവിടെ ആ സുഖം എന്നൊക്കെ. അപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുക്കണം, ഈ സുഖമാവട്ടെ ദുഃഖമാവട്ടെ ഇതൊക്കെ ക്ഷണികങ്ങളായ ഓരോ അവസ്ഥകളാണ്. കാരണം ഇന്ന് എനിക്ക് സുഖമായിട്ടുള്ളത് മറ്റൊരാൾക്ക് സുഖമായി കൊള്ളണമെന്നില്ല, മറ്റൊരാളുടെ സുഖം എന്റെ സുഖമാകണമെന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇതൊക്കെ ഓരോ അവസ്ഥകളാണ്. ഇന്ന് സുഖം എന്ന് പറഞ്ഞ ജീവിതകാലം മുഴുവൻ സുഖം ഉണ്ടാവില്ല, ഇന്ന് ദുഃഖമാണെന്ന് പറഞ്ഞ ജീവിതകാലം മുഴുവനും ദുഃഖവും ഉണ്ടായിരിക്കില്ല. അപ്പൊ അത് മാറിക്കൊണ്ടേയിരിക്കും. എങ്ങനെയാണ് ഇപ്പൊ നമുക്ക് കാലാവസ്ഥ അല്ലെ, നമ്മൾ അതിനെ സ്വീകരിക്കുന്നില്ലേ? കാരണം നമ്മളെല്ലാം കാലാവസ്ഥയെ കുറിച്ച് നമുക്ക് അറിവുണ്ട്, ബോധമുണ്ട്. അപ്പൊ ഇന്ന് മഞ്ഞുകാലാണെങ്കിൽ അറിയാം നമുക്ക്, നാളെ അത് വേനൽക്കാലമായി മാറും, അത് കഴിഞ്ഞാൽ മഴക്കാലമായി മാറും. അപ്പൊ നമുക്ക് ഇതൊക്കെ നമ്മൾ സ്വീകരിക്കുകയാണ് അല്ലെ. ജീവിതത്തിലെ ഭൗതിക പ്രപഞ്ചം മാറുന്നത്, കാലാവസ്ഥ മാറുന്നത് പോലെ നമ്മൾ അത് സ്വീകരിക്കുന്നില്ലേ? അതേപോലെ തന്നെ ശരീരത്തിൽ ഉണ്ടാകുന്ന നമുക്കിതൊക്കെ മാറ്റങ്ങളാണ്. സുഖം ദുഃഖം എന്നുള്ളത് ശാരീരിക അവസ്ഥകളാണ്, അത് മാറിക്കൊണ്ടേയിരിക്കും. ഇന്ദ്രിയ അനുഭൂതികളിൽ നിന്നുണ്ടാകുന്ന ഉണ്ടാകുന്നതാണ് ഇതൊക്കെ. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഉണ്ടാകുന്ന സുഖമാണ്. അപ്പൊ പറഞ്ഞില്ലേ, ഭഗവാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, ബുദ്ധിമാന്മാരായ വ്യക്തി എന്താണ് ഈ ഇന്ദ്രിയ സുഖത്തിന് ആഗ്രഹിക്കില്ല. കാരണം എന്താണ്, അതിനൊരു തുടക്കം ഉണ്ടെങ്കിൽ അതിനൊരു അവസാനം കൂടി ഉണ്ടാവുമല്ലോ. അപ്പൊ ഈ ഇന്ദ്രിയ സുഖത്തിൽ നിന്ന് കിട്ടുന്ന ആ സന്തോഷമാവട്ടെ ആ ദുഃഖമൊക്കെ അതിൽ നിന്നുണ്ടാകുന്നതാണ്. അപ്പോ അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ ഒരാൾ പഠിക്കണം. നമ്മളെന്താണ് ഈ സുഖ ദുഃഖത്തിൽ നമ്മൾ അസ്വസ്ഥനാകാൻ പാടില്ല. ഇന്ന് സുഖമാണെങ്കിൽ നാളെ ദുഃഖം, നാളെ ദുഃഖമാണെങ്കിൽ അത് പിന്നീട് സുഖമായിരിക്കും. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, യഥാ ദുഃഖം അയത്നതഃ. നമ്മൾ ആഗ്രഹിക്കുന്നില്ല, നമ്മൾ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ? കുറച്ചു ദിവസമായി നമ്മൾ കഷ്ടപ്പെട്ടിട്ട് ഞങ്ങൾ ബുദ്ധിമുട്ടിട്ട് കരഞ്ഞിട്ട് എന്നൊക്കെ നമ്മൾ ചെയ്യില്ല. കാരണം എന്താ, നമുക്ക് ആവശ്യമില്ല, നമുക്ക് എപ്പോഴും സുഖം മാത്രം വേണം. പക്ഷെ അങ്ങനെ കിട്ടോ? കിട്ടില്ല. കാരണം ദുഃഖമുണ്ട് എങ്കിൽ അത് പിന്നീട് സുഖമായി മാറും. അപ്പോ സുഖവും ദുഃഖവും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോ നമുക്കതിനെ കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അതിനെ അസ്വസ്ഥരാകാതെ നമ്മൾ സഹിക്കാൻ പഠിക്കണം. അർജുനനെ സംബന്ധിച്ചിടത്തോളം അർജുനനെ സംബോധന ചെയ്യാൻ ഉപയോഗിച്ച രണ്ട് പേരുകളും ഇവിടെ പ്രാധാനം അർഹിക്കുന്നു. എന്താണ് ഭഗവാൻ അർജുനനെ വിളിച്ച്? കൗന്തേയ, ഭാരത എന്ന് വിളിച്ചു. അപ്പൊ കൗന്തേയ എന്ന പദം എന്താണ്? മാതൃഭാഗത്ത് നിന്നുള്ള മെറ്റർണൽ സൈഡ് എന്ന് നമ്മൾ പറയില്ലേ, അപ്പൊ അമ്മയുടെ സൈഡിൽ നിന്ന് ഉപയോഗിക്കുന്ന വാക്കാണ് കൗന്തേയ. കാരണം കുന്തിയുടെ മകനായതുകൊണ്ട് കൗന്തേയ എന്ന പദം മാതൃഭാഗത്തു നിന്നുള്ള രക്തബന്ധത്തെയും, ഭാരത എന്ന പദം പിതാവിന്റെ ഭാഗത്തു നിന്നുള്ള മഹാത്മ്യത്തെയും സൂചിപ്പിക്കുന്നു. കാരണം ഭാരത വംശം, അതായത് ആ വംശത്തിൽ ചേർന്നതാണ് നമ്മുടെ ഈ എന്താ പറയുക പാണ്ഡവന്മാർ, കൗരവന്മാരൊക്കെ. അതുകൊണ്ടാണ് ഭാരത, അച്ഛന്റെ സൈഡിൽ നിന്നാണ്, ശന്തനു രാജാവിന്റെ ആ സൈഡിൽ നിന്നാണ്. അതുകൊണ്ട് ഭാരത എന്ന വാക്ക് ഉപയോഗിക്കുന്നു. ആ മഹനീയ പൈതൃകം ശരിയായ കൃത്യനിർവഹണത്തിനുള്ള ഉത്തരവാദിത്വം വർദ്ധിപ്പിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തുകൊണ്ട് ഭഗവാൻ കൗന്തേയ, ഭാരത എന്നൊക്കെ വിളിക്കുന്നുണ്ട്? അർജുനനെ ഓർമ്മപ്പെടുത്തി കൊടുക്കാനാണ്. നീ ഒരു സാധാരണ വ്യക്തിയല്ല, നീ ഇങ്ങനെ ഒരു കുടുംബത്തിന്റെ ആ പാരമ്പര്യം എന്താണ്, ആ കുടുംബ മഹിമ എന്താണ്, അതൊക്കെ കാണിച്ചു കൊടുക്കാണ് ഭഗവാൻ. അങ്ങനെ ഒരു വ്യക്തി നീയാണ്, അത് ആ ഒരു ഉത്തരവാദിത്വ ബോധം ഉണർത്തി കൊടുക്കാണ് ഭഗവാൻ. അതുകൊണ്ട് അദ്ദേഹത്തിന് യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല. കാരണം അങ്ങനെയുള്ള വംശത്തിൽപ്പെട്ടതാണ് നമ്മുടെ അർജുനൻ. അപ്പൊ അങ്ങനെയുള്ള ഒരു അർജുനനെ ഓർമ്മിപ്പിച്ചു കൊടുക്കാണ്. നീ ഭാരത, കൗന്തേയ എന്നൊക്കെ വിളിക്കുമ്പോ ആ ഉത്തരവാദിത്വത്തെ കുറിച്ച് ഭഗവാൻ ഓർമ്മിച്ചു കൊടുക്കാണ്. യം ഹീന വ്യഥയന്ത്യേത പുരുഷം പുരുഷർഷഭ സമദുഃഖ സുഖം ധീരം സോമൃതത്വായ കൽപ്പത്തെ. അല്ലയോ നരോത്തമ. ആര? അർജുനനെ വിളിക്കാൻ. നര എന്ന് പറഞ്ഞ മനുഷ്യന്മാരിൽ ഉത്തമനായ അർജുന, സുഖ ദുഃഖങ്ങളാൽ അസ്വസ്ഥനാകാതെ രണ്ടിലും സമനില കൈവിടാത്ത വ്യക്തി നിശ്ചയമായും മോക്ഷപ്രാപ്തിക്ക് അർഹനാണ്. അപ്പൊ ഒരു വ്യക്തി മോക്ഷപ്രാപ്തിക്ക് അർഹനെന്ന് നമ്മൾ പറയണമെങ്കിൽ എന്തായിരിക്കണം അദ്ദേഹത്തിന്റെ ഗുണം? അതായത് സുഖ ദുഃഖങ്ങളാൽ അസ്വസ്ഥനാകില്ല. സുഖം വന്നാലും ദുഃഖം വന്നാലും ഒരേ മാനസികാവസ്ഥ, അസ്വസ്ഥനാകാതെ രണ്ടിലും ഒരേ സമനില കൈകൊള്ളുന്ന വ്യക്തിയാണ് മോക്ഷപ്രാപ്തിക്ക് അർഹത നേടുന്നത്. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിന്റെ ഔന്നത്യം കൈവരിക്കാനുള്ള നിശ്ചയദാർഢ്യമുള്ളവനും സുഖ ദുഃഖങ്ങളെ ഒരുപോലെ സഹിക്കാൻ കഴിയുന്നവനുമായ ആ ഒരു വ്യക്തി തീർച്ചയായും മുക്തിക്ക് അർഹനാണ്. അപ്പൊ മുക്തിക്ക് അർഹനാണെന്ന് പറയുമ്പോൾ ഒരു വ്യക്തിക്ക് എന്താ? ആത്മസാക്ഷാത്കാരം ഉണ്ടായിരിക്കണം. അതായത് എന്താണ്?
അതിന്റെ ഔന്നത്യം മനസ്സിലാക്കിയിരിക്കണം. അതായത് ശരീരം നശിക്കും, ആത്മാവ് നശിക്കില്ല, നമ്മൾ ആത്മാവിന്റെ തലത്തിലാണ് ചിന്തിക്കേണ്ടത് എന്നൊക്കെ മനസ്സിലാക്കണം. നിശ്ചയദാർഢ്യമുള്ളവനും നമ്മളിപ്പോ എന്തെങ്കിലും ഒരു കാര്യം സ്വീകരിച്ചു കഴിഞ്ഞാൽ, ഭഗവാന്റെ ഭക്തിയുത സേവനം സ്വീകരിച്ചു കഴിയുമ്പോൾ അതിലൊരു നിശ്ചയദാർഢ്യം ഉണ്ടായിരിക്കണം. സുഖം വന്നോട്ടെ, ആ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ചിലപ്പോൾ സുഖമായിരിക്കാം, ചിലപ്പോൾ ദുഃഖമായിരിക്കും. ഇത് ദ്വന്ദ്വങ്ങളാണ്. ഈ ദ്വന്ദ്വങ്ങൾക്ക് നമ്മൾ മുകളിലേക്ക് കയറണം. അപ്പൊ അതാണ് ഒരേപോലെ സഹിക്കാൻ പഠിച്ച് ആ കഴിയുന്നവനാണ് വ്യക്തി തീർച്ചയായിട്ടും മുക്തിക്ക് അർഹത നേടും എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. നാസതോ നാസതോ വിദ്യത്തെ ഭാവോ ന ഭാവോ വിദ്യത്തെ സതഃ ഉഭയോരപി ദൃഷ്ടോന്താ സത്വനയോസ് തത്വദർശിഭിഹി. ഇവിടെ എന്താ പറയുന്നത്? ഇല്ലാത്തതായ ഒന്നിന് ഭൗതിക ശരീരം നിലനിൽപ്പില്ല. അപ്പൊ ഇല്ലാത്തതായ ഒന്നെന്ന് പറയുമ്പോൾ എന്താണ്? ഭൗതിക ശരീരം. കാരണം എന്താണ്? അത് ഇന്നുണ്ട്, നാളെ ഉണ്ടാവില്ല. നമ്മൾ മരണപ്പെടുമ്പോ എന്താണ്? നമ്മുടെ ശരീരം നഷ്ടപ്പെട്ടു, പക്ഷെ ആത്മാവ് ഉണ്ടാവും. അപ്പൊ ഇല്ലാത്തതായ ഒന്നിനു വേണ്ടിയിട്ട് സനാതനമായതിനെ, അതായത് സനാതനമായത് ഏതാണ്? ആത്മാവ്. അത് നാശവുമില്ല. നിലനിൽപ്പില്ലാത്തത് ഏതാണ്? ശരീരം. പിന്നെന്താണ്? നാശമില്ലാത്തത് ആത്മാവ്. അപ്പൊ തത്വദർശികൾ ആരാണോ ഈ തത്വത്തെ മനസ്സിലാക്കുന്ന തത്വദർശികൾ, സത്യത്തെ കണ്ടറിയുന്നവർ, തത്വം എന്ന് പറഞ്ഞാൽ സത്യം, ആ സത്വദർശികൾ ഇത് കണ്ടറിഞ്ഞവർ അത്രേ. എന്താണ്? അവർക്കറിയാം നല്ലതുപോലെ ദേഹത്തിന് നാശം സംഭവിക്കും, അതിന് നിലനിൽപ്പില്ല, പക്ഷെ ആത്മാവിന് നാശമില്ല, അതെന്നും സനാതനമായതാണ്. ഈ അറിവ് ആർക്കുണ്ടാവും? തത്വദർശികൾക്ക് ഉണ്ടായിരിക്കും. രണ്ടിന്റെയും സ്വഭാവങ്ങൾ അറിഞ്ഞതിനു ശേഷമാണ് അവർ ഈ വസ്തുത അംഗീകരിച്ചത്. ആത്മാവും ദ്രവ്യവും തമ്മിലുള്ള, ആത്മാവ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഈ ആത്മാവ്. ദ്രവ്യവും എന്ന് എന്തുകൊണ്ടാ പറയുന്നത്? അതായത് നമ്മുടെ ഈ ശരീരം ദ്രവ്യമാണ്. ആ ദ്രവ്യത്തെ പോലെ കൺസിഡർ. കാരണം എന്താണ്? അത് നശിക്കുന്ന ഒന്നാണ്. ഈ തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. ഒന്ന് നശിക്കും, ഒന്ന് നശിക്കാത്തതും, അല്ലെ? സ്വാഭാവികമായി ശരീരം നിരന്തരം മാറിക്കൊണ്ടേയിരിക്കുന്നതും ആത്മാവ് ശാശ്വതവുമാണ്. ഇപ്പോ നിത്യം മാറിക്കൊണ്ടിരിക്കുന്ന ആ ശരീരത്തിലാണ് ആത്മാവ് വസിക്കുന്നത്. അതൊരിക്കലും മാറുന്നില്ല, അത് അതേപോലെ ഉണ്ടായിരിക്കും. അപ്പൊ അതിന് സുഖവും ദുഃഖവും അതിനൊന്നും അനുഭവിക്കുന്നില്ല. അപ്പൊ അനുഭവിക്കുന്ന ആരാണ്? ഈ ശരീരമാണ്. ശരീരം മാറ്റത്തിലൂടെ കടന്നു പോകുന്നു. അപ്പൊ അടിമപ്പെട്ട പരിഭ്രാന്തരാകുന്ന ജീവാത്മാക്കൾക്ക് വേണ്ടി ഭഗവാൻ നൽകുന്ന ഉപദേശം ഇവിടെ ആരംഭിക്കുകയാണ്. അപ്പൊ ഇനി അങ്ങോട്ട് ഭഗവാൻ ഉപദേശങ്ങൾ നൽകാണ്. അത് അർജുനനെ മാത്രമല്ല, അർജുനനെ ഭഗവാൻ ഒരു നിമിത്തമാക്കാണ് ഇവിടെ. അർജുനനെ നിമിത്തമാക്കിക്കൊണ്ട് ഭഗവാൻ നമുക്കെല്ലാവർക്കും, അതായത് ഈ ജീവാത്മാക്കൾക്ക് എല്ലാവർക്കും, കാരണം എന്താണ്? നമ്മൾ അജ്ഞാനത്തിന് അടിമപ്പെട്ടിരിക്കുകയാണ്, നമ്മൾ പരിഭ്രാന്തരായിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ശരി തെറ്റുകളോ, നമ്മൾ ഈ താൽക്കാലികമായിട്ടുള്ള ശരീരത്തിന് വേണ്ടി നമ്മൾ കഷ്ടപ്പെടാണ്. അപ്പൊ ഇനിയിപ്പോ ഭഗവാൻ ഉപദേശിക്കുന്നത് എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. പൂജ്യനും പൂജകനും തമ്മിലുള്ള ആ ശാശ്വത ബന്ധം പുനഃസ്ഥാപിക്കപ്പെടുകയും അങ്ങനെ പരമപുരുഷനും എന്താ പറയാ തദംശങ്ങളായ ജീവാത്മാക്കൾക്കും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് ബോധമുദിക്കുകയും ചെയ്യുമ്പോൾ എന്താണ്? അജ്ഞത ശമിക്കുന്നു. അപ്പൊ എപ്പോഴാണ് നമ്മുടെ അജ്ഞത ഇല്ലാതാകുന്നത്? അതായത് നമ്മൾ പൂജ്യനും പൂജകനും, വർഷിപ്പർ വർഷിപ്ഡ് എന്ന് പറയും. അതായത് പൂജ്യൻ ആരാണ്? ഭഗവാൻ ശ്രീകൃഷ്ണ. പൂജകൻ ആരാണ്? നമ്മളൊക്കെ ജീവാത്മാക്കള്. ഈ തമ്മിലുള്ള ആ ശാശ്വത ബന്ധം എന്താണ്? ഭഗവാൻ യജമാനനാണ്, നമ്മൾ എന്താണ്? സേവകരാണ്, നിത്യസേവകരാണ് നമ്മൾ, ഭഗവാന്റെ നിത്യസേവകർ. ആ ശാശ്വതമായ ബന്ധത്തെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് പുനഃസ്ഥാപിക്കപ്പെടുകയും അങ്ങനെ എന്താ പറയാ പരമപുരുഷനും അതിന്റെ അംശങ്ങളായ നമ്മൾ എന്തായാലും ഭഗവാന്റെ അംശങ്ങളാണ്. ആ ജീവാത്മാക്കൾക്കും തമ്മിലുള്ള ആ വ്യത്യാസം എന്തെന്ന് ആർക്കാണോ ബോധ്യപ്പെടുന്നത് അവരുടെ അജ്ഞത ശമിക്കുന്നു. ഇതൊക്കെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയുടെ അജ്ഞത ദൂരമാകുന്നു. അവിനാശീ തു തദ്വിദ്ധി യേന സർവമിദം തതം വിനാശമവ്യയം സ്യാസ്യ ന കശ്ചിത് കർത്തുമർഹസി. ശരീരത്തിൽ എങ്ങും വ്യാപിച്ചിരിക്കുന്ന ആ സത്തയ്ക്ക് നാശമില്ലെന്ന് നീ അറിയുക. അപ്പൊ നമ്മൾ പറഞ്ഞു ആത്മാവ് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ ഹൃദയത്തിലാണ്, പക്ഷെ അത് ശരീരമെമ്പാടും വ്യാപിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? അത് ആ കോൺഷ്യസ്നെസ്, അവബോധം എന്ന രീതിയിലാണ് അത് നമ്മുടെ ആ ശരീരം മുഴുവനും അത് വ്യാപിച്ചിരിക്കുകയാണ്. ഏത്? ആത്മാവ്. ആ അനശ്വരനായ ആത്മാവിനെ എന്താ പറയാ ആത്മാവിനെ നശിപ്പിക്കാൻ ആർക്കും തന്നെ സാധിക്കുകയില്ല. അത് അർജുനന് പറഞ്ഞു കൊടുക്കണം. നീ വിഷമിക്കണ്ട, നീ ഇപ്പൊ യുദ്ധം ചെയ്യുന്നു എന്ന് പറഞ്ഞ ആത്മാവിനെ ഒന്നും ആർക്കും കൊല്ലാൻ കഴിയില്ല. അപ്പൊ അനശ്വരനായ ആത്മാവിനെ നശിപ്പിക്കാൻ ആർക്കും തന്നെ കഴിയില്ല. ഭഗവാൻ പറയണം ആത്മാവിന്റെ സാന്നിധ്യത്തിന് തെളിവാണ് ദേഹത്തിൽ കുടികൊള്ളുന്ന വ്യക്തിപരമായ അവബോധം. അപ്പൊ നമ്മൾ പറഞ്ഞു ഓരോ വ്യക്തികളുടെ അവബോധം വ്യത്യസ്തമാണ്.
കാരണം എന്റെ ആത്മാവ് വേറെ, എന്റെ ഉള്ളിലുള്ള ആത്മാവ് കാരണം എനിക്കൊരു പ്രത്യേക തരത്തിലുള്ള അവബോധമായിരിക്കും. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള അവബോധം, അത് വ്യക്തിപരമായ അവബോധം. നമ്മൾ പറഞ്ഞില്ലേ, ഒരു കത്തി കള്ളന്റെ കയ്യിൽ കിട്ടുമ്പോഴും ഒരു ഡോക്ടറുടെ കയ്യിൽ കിട്ടുമ്പോൾ വ്യത്യാസമാണ് അല്ലെ. കള്ളന്റെ കയ്യിൽ കിട്ടുമ്പോൾ കത്തി ഉപയോഗിച്ച് മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ ശ്രമിക്കും. പക്ഷെ ഒരു ഡോക്ടർ എന്താ ചെയ്യുന്നത്? മറ്റുള്ള ഒരു ജീവനെ രക്ഷിക്കാൻ. അപ്പോ രണ്ടുപേരുടെ കയ്യിൽ എന്താണ്? കത്തിയാണ്. പക്ഷെ ആ അവബോധം എങ്ങനെയാണ്? ഓരോ വ്യക്തിയുടെ അവബോധത്തെ ആശ്രയിച്ചിരിക്കും. അതുപോലെ വ്യക്തിപരമായ അവബോധം രണ്ടുപേർക്ക് എന്താണ്? നമ്മുടെ ആത്മാവിന്റെ സാന്നിധ്യത്തിന് തെളിവാണ്. ഒരു വ്യക്തിയിൽ ആത്മാവ് ഉണ്ടെന്ന് പറയുമ്പോൾ എങ്ങനെയാണ്? ആ വ്യക്തിയിലെ അവബോധമാണ്. അത് ശരീരം മുഴുവനും വ്യാപിച്ചിരിക്കുകയാണ് അവബോധം. ആത്മാവ് അവബോധത്തിന്റെ രൂപത്തിലാണ് വ്യാപിച്ചിരിക്കുന്നത്. അപ്പം അതിന്റെ സൈസ് പറയാണ്, മുടിയിഴത്തുമ്പിന്റെ 10,000-ൽ ഒരു അംശം മാത്രമാണ് വലിപ്പമുള്ളൂ ആ ഒരു ആത്മാവിന്. എന്താണ്? മുടിയിഴത്തുമ്പിന്റെ 10,000-ൽ ഒരു അംശം മാത്രം വലിപ്പമുള്ള കണക്കറ്റ എന്താണ് ആ ജീവാത്മ കണങ്ങളുണ്ട്. ഒരുപാട് നമ്മുടെ ഇന്നിപ്പോ എത്രയേ ജീവാത്മക്കളെല്ലാം എന്താണ്? ഭഗവാന്റെ അംശമാണ്. അതിന്റെ സൈസ് എന്താണ്? മുടിയിഴത്തുമ്പിന്റെ 10,000-ൽ ഒരു അംശം മാത്രം. അപ്പൊ ഭൗതിക കണങ്ങളെക്കാൾ ചെറുതായ ജീവാത്മാവ് നമുക്കറിയാം. അണു എന്ന് പറയുമ്പോൾ അണുവിലും ചെറുതാണ് ഈ ജീവാത്മാവ്. അപ്പോ അത്രയും ചെറിയ ഈ ജീവാത്മാവിനെ എന്താ പറയാ, ജീവാത്മാവ് ആത്മീയകമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ നിരവധിയുണ്ട് താനും, അത് നിരവധിയുണ്ട്. ഭഗവാന്റെ ക്രിയേഷൻ ആണല്ലോ. അപ്പോ ആത്മാക്കൾ നിരവധിയുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഭഗവാൻ ആത്മാവിന്റെ സൈസിനെ കുറിച്ച് പറയാ, ആത്മാവിനെ ആർക്കും നശിപ്പിക്കാനോ കൊല്ലാനോ ഒന്നും പറ്റില്ല എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കണേ. അന്തവന്ത ഇമേ ദേഹ നിത്യസ്യോക്ത ശരീരിണ അനാശിനോ അപ്രമേയസ്യ തസ്മാദുദ്ധ്യസ്വഭാരത യുദ്ധ്യസ്വഭാരത. ഈ ഭൗതിക ദേഹത്തിനെ നാശമുള്ളൂ. അപ്പോ അതിൽ വാഴുന്ന ജീവാത്മാവ് ശാശ്വതനാണ്, അപരിമേയനും നാശമില്ലാത്തതുമാണ്. ആര്? ഈ ആത്മാവ്. അതുകൊണ്ട് അർജുന, നീ യുദ്ധം ചെയ്യുക. ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. സൂര്യപ്രകാശം പ്രപഞ്ചത്തെ നിലനിർത്തുന്നത് പോലെ ആത്മാവിന്റെ തേജസ് ഭൗതിക ദേഹത്തെയും പുലർത്തി പോരുന്നു. ഇപ്പൊ നമ്മുടെ ശരീരത്തില് ആത്മാവില്ലെങ്കിൽ, ആത്മാവ് പുറത്തു പോയ നിമിഷം എന്താണ്? ശരീരത്തിന് യാതൊരു വിലയും ഉണ്ടായിരിക്കില്ല. അതുവരെ നമ്മൾ സംസാരിക്കുന്നു, നമ്മൾ പറയുന്നു, പ്രവർത്തിക്കുന്നു, എല്ലാം ചെയ്യുന്നു. പക്ഷെ ഏത് നിമിഷമാണോ നമ്മുടെ ശരീരത്തിൽ നിന്ന് ആത്മാവ് പുറത്തേക്ക് പോകുന്നത്, അതോടെ എല്ലാം തീർന്നു. നമ്മുടെ ശരീരത്തിന് യാതൊരു മൂല്യവും ഉണ്ടായിരിക്കില്ല, വാല്യൂ ഉണ്ടാവില്ല. അപ്പോ സൂര്യപ്രകാശം എങ്ങനെയാണ്? സൂര്യൻ ഉദിക്കുന്നതോടുകൂടി ആ സൂര്യപ്രകാശം എല്ലായിടത്തും പ്രകാശമാനമാക്കുന്നു അല്ലെ. അതേപോലെ തന്നെ ഒരു ആത്മാവ് ഉള്ളില്, ഒരു വ്യക്തിയുടെ ഉള്ളില്, ആ ആത്മാവ് എന്താണ്? ഒരു വ്യക്തിയുടെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് ആ തേജസ്, ആത്മാവിന്റെ ആ തേജസ് എന്താണ്? ഭൗതിക ദേഹത്തെയും പുലർത്തി പോരുന്നു. ഏനം വേത്തി ഹന്തരം യശ്ചൈനം മന്യതേ ഹതം ഇബൗ തൗ വിജാനീതം നായം ഹന്തി ന ഹന്യത്തെ. ജീവാത്മാവ് കൊല്ലപ്പെടുവാനോ ആരെങ്കിലും കൊല്ലുന്നു എന്നോ കരുതുന്നവൻ ജ്ഞാനിയല്ല. ഒരു വ്യക്തി നമ്മൾ ജ്ഞാനിയല്ല എന്ന് എന്തുകൊണ്ടാ പറയുന്നത്? അതായത് ജീവാത്മാവ് കൊല്ലപ്പെട്ടു എന്നോ, ഇനിയിപ്പോ ജീവാത്മാവ് മറ്റൊരാളെ കൊല്ലുന്നു എന്നോ ആരാണോ കരുതുന്നത്, അദ്ദേഹം ജ്ഞാനിയല്ല. കാരണം എന്താണ്? ജീവാത്മാവിനെ കൊല്ലാനും പറ്റില്ല, അത് കൊല്ലപ്പെടുന്നുമില്ല. അതുകൊണ്ടാണ്. അപ്പൊ ആത്മാവ് കൊല്ലുകയോ മരിക്കുകയോ ഇല്ല, അത് മറ്റൊരാളെ കൊല്ലുന്നുമില്ല, അത് സ്വയം മരിക്കുന്നുമില്ല. ഇതാണ് പറയുന്നത്. ജീവൻ കൊല്ലപ്പെടുന്നില്ല എന്ന ധാരണ ജന്തുഹിംസയെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അതായത് ഇപ്പൊ ജീവൻ ഒരാളെ കൊല്ലുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മൾ അത് ജന്തുഹിംസയെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അതായത് നമ്മൾ അനാവശ്യമായിട്ട് ആരെയും ഉപദ്രവിക്കാൻ പാടില്ല. എല്ലാ ഹൃദയത്തിലും ഭഗവാൻ പരമാത്മാവായിട്ട് വസിക്കുന്നുണ്ട്. ഇതിന്റെ അർത്ഥം അത് നമുക്ക് ജീവഹിംസയെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അതായത് അധികാരമില്ലാത്ത നിലയിൽ ഏതു ജീവനെയും നമ്മൾ ഹിംസിക്കാൻ നമുക്കൊരു അവകാശമില്ല. അത് നികൃഷ്ടമാണ്. ഭഗവൻ നീതി അനുസരിച്ചും രാഷ്ട്രീയ നീതി അനുസരിച്ചും ശിക്ഷാർഹമാണ്. അപ്പൊ ഒരുപക്ഷെ ചിലപ്പോൾ നമ്മൾ ഇവിടുത്തെ നീതി നിയമങ്ങൾ അനുസരിച്ച് നമ്മൾ രക്ഷപ്പെടും. കാരണം നമുക്ക് അങ്ങനെയാണല്ലോ, പല രീതിയിലും നമ്മൾ രക്ഷപ്പെട്ടു പോവാം. പക്ഷേ ഭഗവാന്റെ നീതി അനുസരിച്ച് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ല. ഭഗവാന്റെ കണ്ണുകളുണ്ട്, ഭഗവാന്റെ കർശനമായ പ്രകൃതി നിയമങ്ങളുണ്ട്, അതിനെ നമുക്ക് മറികടക്കാൻ സാധിക്കില്ല. അപ്പൊ എന്നാൽ അർജുനനാകട്ടെ മതാനുശാസനം, അതായത് ഇപ്പൊ അർജുനൻ യുദ്ധം ചെയ്യുന്നത് എങ്ങനെയാണ്? മത അനുശാസനം അനുസരിച്ചാണ്. അപ്പൊ ആ ഹിംസയിൽ വ്യാപരിച്ചിരിക്കുന്നത് അത് തന്നിഷ്ട പ്രകാരമല്ല. അർജുനന് മനസ്സിലോ എന്ത് തോന്നി എനിക്ക് യുദ്ധം ചെയ്യണം, അങ്ങനെയൊന്നുമല്ല അർജുനൻ ചെയ്യുന്നത്. അതായത് അവിടെ ന്യായപരമായിട്ട്, ധാർമ്മികമായിട്ട്, അവിടെ മതാനുശാസനം അനുസരിച്ചാണ് അവിടെ അർജുനൻ യുദ്ധഭൂമിയിൽ നിൽക്കുന്നത്. അവിടെ അധർമ്മം ജയിക്കാൻ പാടില്ല, ധർമ്മം ജയിക്കണം. അതുകൊണ്ടാണ് അവിടെ യുദ്ധത്തിന്റെ ആവശ്യം വരുന്നത്. അവിടെ യുദ്ധം ചെയ്യുന്നത് തന്നിഷ്ടപ്രകാരമല്ല, അർജുനൻ ചെയ്യുന്നത് തന്നിഷ്ടപ്രകാരമല്ല. ഇനിയിപ്പോ ആത്മാവിന്റെ ലക്ഷണങ്ങളെ കുറിച്ച് പറയുന്നത് എന്താണ്? ആത്മാവിന്റെ ലക്ഷണങ്ങൾ, അതായത് ന ജായതേ മ്രിയതേ വാ കദാചിൻ നായം ഭൂത്വാ ഭവിതാ വ ന ഭൂയഃ.
അജോ നിത്യ ശാശ്വതോയം പുരാണോ നഹന്യത്തെ ഹന്യമാനേ ശരീരേ. ആത്മാവിന് ഒരിക്കലും ജനന മരണങ്ങളില്ല. ലക്ഷണങ്ങളാണ് പറയുന്നത്. ആത്മാവിന് ജനന മരണങ്ങളില്ല, അത് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഉണ്ടാകാൻ പോകുന്നുമില്ല. അങ്ങനെയാണ്. അപ്പൊ പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ ഒന്നുമില്ല ആത്മാവിന്. അപ്പൊ അത് ഒരിക്കലും ഉണ്ടായിട്ടില്ല, ഇനിയിപ്പോ ഉണ്ടാകുന്നില്ല, ഇനിയിപ്പോ ഭാവിയിൽ ഉണ്ടാകാനും പോകുന്നില്ല. അത് ശാശ്വതമാണ്. ഭഗവാൻ ശ്രീകൃഷ്ണനെ പോലെ അവന്റെ അംശങ്ങളായ ആത്മാക്കളും ശാശ്വതമാണ്. അപ്പൊ ആത്മാവിന് ഒരിക്കലും ജനന മരണങ്ങൾ ഇല്ല. അജനും എന്ന് പറഞ്ഞാൽ ജനിക്കുന്നില്ല, നിത്യനും ശാശ്വതനാണ്. ശാശ്വതവും പ്രാചീനനുമാണ്. അതായത് ആത്മാവ്. അപ്പൊ ഇന്നും ഇന്നലത്തല്ല, അത്രയും പഴക്കം ചെന്നതാണ് ആത്മാവ്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. ശരീരം നശിക്കുന്നു, ആത്മാവിന് യാതൊരു മരണവും ഇല്ല. അത് ഒരു ദേഹം വിട്ട് മറ്റൊരു ദേഹത്തിലേക്ക് അത് പോകും. അപ്പൊ കിഴവൻ എന്നിപ്പോ നമ്മൾ പറയുന്ന ഉദാഹരണം പറയണം. അതായത് കിഴവൻ എന്ന് കരുതപ്പെടുന്ന ഒരാൾക്ക് തനിക്ക് ബാല്യത്തിലും യൗവനത്തിലും ഉണ്ടായിരുന്ന അതേ ആവേശം ഇന്നും ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ വയസ്സായാലും ചിലർക്ക് തോന്നില്ലേ, എനിക്ക് ബാല്യത്തിലും യൗവനത്തിലും ഉണ്ടായിരുന്ന അതേ ഒരു ആവേശം എനിക്ക് ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നത് എങ്ങനെയാ? എന്തുകൊണ്ടാണ്? ആ ശരീരത്തിൽ നിന്നുണ്ടാകുന്ന മാറ്റങ്ങൾ ആത്മാവിനെ ബാധിക്കുന്നില്ല എന്നുള്ള അർത്ഥം. അത് ശരീരത്തിന് മാറ്റങ്ങൾ വന്നു, പക്ഷെ ചിലർക്ക് ആ ചെറുപ്പമായിരിക്കുന്ന അതേ ആവേശം ഉണ്ടായിരിക്കും വയസ്സായാലും. എന്തുകൊണ്ടാണത്? ആത്മാവിന് വയസ്സില്ല, ആത്മാവിന് വയസ്സാകുന്നില്ല. അതുകൊണ്ടാണ്. അപ്പൊ ആ മാറ്റങ്ങൾ സംഭവിക്കുന്നത് ശരീരത്തിനാണ്, പക്ഷെ ആത്മാവിനല്ല. പരമാത്മാവും അണുമാത്രനായ ജീവാത്മാവും ശരീരമാകുന്ന ഒരേ വൃക്ഷത്തിൽ ജീവസത്തയുടെ ഹൃദയഭാഗത്തിൽ, ഹൃദയാന്തർഭാഗത്ത് കുടികൊള്ളുന്നു. അപ്പൊ എവിടെയാണ് ആത്മാവിരിക്കുന്നത്? അതായത് ആത്മാവ് വസിക്കുന്നതും ആത്മാവിന്റെ കൂടെ ആരാണ്? പരമാത്മാവ്. രണ്ടുപേരും എവിടെയാണ്? ഒരേ വൃക്ഷത്തിൽ എന്ന പോലെ ഈ ജീവസത്തയുടെ ഹൃദയാന്തർഭാഗത്താണ് കുടികൊള്ളുന്നത്. അപ്പൊ അവിടെയാണ് ആത്മാവും ജീവാത്മാവും കുടികൊള്ളുന്നത്. വേദാവിനാശിനം നിത്യം യ ഏനാമജം അവ്യയം കഥം സ പുരുഷ പാർത്ഥ കം ഘാതയതി ഹന്തി കം. അല്ലയോ പാർത്ഥ, ആത്മാവ് നാശമില്ലാത്തവനും അജനും പരിണാമങ്ങളില്ലാത്തവനും ആണെന്ന് നമുക്ക് അറിയുന്ന ഒരാൾക്ക് എന്താണ് ആരെയെങ്കിലും കൊല്ലാനോ കൊലയ്ക്ക് പ്രേരിപ്പിക്കാനോ എങ്ങനെ കഴിയും? അപ്പൊ ഇവിടെ പറയണേ, ഇപ്പൊ അർജുനോട് ഭഗവാൻ ചോദിക്കണം. അതായത് ആത്മാവിന് ഒരിക്കലും നാശം സംഭവിക്കില്ല, അത് അജനാണ്, പരിണാമങ്ങളെ ഇല്ലാത്തതാണ്. ആത്മാവിന് യാതൊരു പരിണാമങ്ങളും ഇല്ല, അതൊക്കെ ശരീരത്തിന് സംഭവിക്കുന്ന മാറ്റങ്ങളാണ്. അപ്പൊ അങ്ങനെയുള്ള ഒന്നാണ് ആത്മാവ്. ഇതറിയുന്ന ഒരാൾക്ക് ആരെയെങ്കിലും കൊല്ലാനോ കൊലയ്ക്ക് പ്രേരിപ്പിക്കാനോ എങ്ങനെയാണ് കഴിയുന്നത്? കാരണം ആത്മാവിന് മരണം സംഭവിക്കുന്നില്ല, ആത്മാവിന് നാശം സംഭവിക്കുന്നില്ല. അപ്പൊ ഒരാളെ കൊല്ലാനോ അല്ലെങ്കിൽ കൊലയ്ക്ക് പ്രേരിപ്പിക്കാനോ എങ്ങനെയാണ് കഴിയുന്നതെന്ന് അർജുനോട് ചോദിക്കാന്. സമാധാനപ്രിയനായ ജഡ്ജി, ഒരു എക്സാമ്പിൾ പറയാണ്. ഒരു ജഡ്ജി, സമാധാനപ്രിയനായ ഒരു ജഡ്ജി ഒരു ഘാതകന് മരണശിക്ഷ വിധിച്ചാൽ എന്താണ്? അതിന് അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ വയ്യ. അപ്പൊ ഒരാള് ജഡ്ജി ഒരു മരണശിക്ഷ കൊടുത്തു ഒരാൾക്ക്. ആ ഒരു അദ്ദേഹത്തിന്റെ കൽപ്പന അനുസരിച്ച് എന്തും ചെയ്യാം അല്ലെ? അങ്ങനെ ചെയ്താൽ ആ ജഡ്ജിയെ നമ്മൾ കുറ്റപ്പെടുത്താൻ പറ്റുമോ? തീർച്ചയായിട്ടും ഇല്ല. നീതിശാസ്ത്രാനുസൃതമായാണ് അദ്ദേഹം മറ്റൊരാളെ ഹിംസിക്കുവാൻ ആജ്ഞാപിക്കുന്നത്. എന്തുകൊണ്ടാണ്? ലീഗൽ സിസ്റ്റം അനുസരിച്ച് അല്ലെ? ആ നീതിശാസ്ത്രാനുസൃതമായിട്ടാണ് അദ്ദേഹം മറ്റൊരാളെ ഹിംസിക്കാൻ ആജ്ഞാപിക്കുന്നത്. അവര് മരണശിക്ഷ കൊടുക്കുന്നത് എന്താണ്? അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടാവും, അതിനുള്ള ശിക്ഷയാണ്. ഒരു ഘാതകൻ അയാൾ ചെയ്ത കൊടുംപാപത്തിന്റെ ഫലം അടുത്ത ജന്മം അനുഭവിക്കാൻ ഇടവരാതിരിക്കാനാണ് മരണശിക്ഷയ്ക്ക് വിധിക്കുന്നത്. അപ്പോ ഈ ജന്മത്തിൽ ആ ഒരു കൊടുംപാപം ചെയ്ത വ്യക്തിക്ക് ജഡ്ജി മരണശിക്ഷ കൊടുക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അദ്ദേഹം അടുത്ത ജന്മം അനുഭവിക്കാണ്ട ആ ഒരു ശിക്ഷ, അതിന്റെ അളവ് കുറഞ്ഞു. ഇനിയൊരു ജന്മം എടുക്കുമ്പോൾ അതിന്റെ ശിക്ഷയുടെ അളവ് കുറയാണ്. കാരണം എന്താണ്? ഈ ജന്മത്തിൽ തന്നെ ആ മരണശിക്ഷ അനുഭവിച്ചു കഴിയാണ് അദ്ദേഹം. അതാണ് പറയുന്നത് ഇവിടെ. വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹ്ണാനി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണാൻ അന്യാനി സംയാന്തി നവാനി ദേഹി. ഇപ്പോ പഴകിയ ഉടുപ്പുകൾ, ആത്മാവ് എന്താ ചെയ്യുന്നത്? പഴകിയ ഉടുപ്പുകൾ നമ്മൾ മാറ്റിയിട്ട് പുതിയത് എടുത്തണിയുന്നത് പോലെ ജീർണിച്ച ഉപയോഗിക്കാൻ കൊള്ളാത്തതുമായ ഈ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നു. അപ്പൊ ദേഹി എന്ന് പറഞ്ഞാൽ ആത്മാവ് എന്താ ചെയ്യുന്നത്? നമ്മളിപ്പോ പഴയ ഡ്രസ്സുകളെല്ലാം അതെന്താ നമുക്ക് ഉപയോഗിക്കാൻ കൊള്ളില്ല എന്ന് അറിയുമ്പോൾ നമ്മൾ എന്താണ്, അത് ഒരു പ്രയാസം കൂടാതെ അല്ലെ നമ്മളത് ഉപേക്ഷിച്ച് നമ്മൾ പുതിയതണിയും. അതേപോലെ തന്നെ ആത്മാവ് എന്ത് ചെയ്യും? ഒരു ശരീരം ഇനി ഉപയോഗശൂന്യമാകുമ്പോൾ അത് വേണ്ട,
ആത്മാവിന് ആ ശരീരം വേണ്ട, അതിന്റെ ഡ്യൂട്ടി കഴിഞ്ഞു. അപ്പൊ എന്താണ്, ആ ശരീരം ഉപേക്ഷിച്ചു പോവാണ് ആത്മാവ്. യാതൊരു പ്രയാസം കൂടാതെ ആത്മാവ് ആ ശരീരം വിട്ടു പോയി. അപ്പൊ എന്താണ്, പുതിയ ശരീരങ്ങൾ, പുതിയ ഭൗതിക ശരീരങ്ങൾ അത് സ്വീകരിക്കുകയാണ്. അത് ദേഹി, ദേഹി എന്ന് പറഞ്ഞ ആത്മാവ് പുതിയ ശരീരം സ്വീകരിക്കുന്നു. അണുമാത്രനായ ജീവാത്മാവിന് മറ്റൊരു ശരീരത്തിലേക്കുള്ള മാറ്റം സാധ്യമാകുന്നത് പരമാത്മാവിന്റെ കാരുണ്യം കൊണ്ടാണ്. അപ്പൊ നമുക്ക് ചിന്തിക്കാല്ലേ, കണ്ണിൽ പോലും കാണാൻ പറ്റാത്ത അതിസൂക്ഷ്മമായ ഈ ആത്മാവ്, എത്രയും ചെറുതായ ആത്മാവിനെ എങ്ങനെ ഒരു ശരീരം വിട്ട് മറ്റൊരു ശരീരത്തിലേക്ക് പോകാൻ കഴിയുന്നു? കാരണം കൂടെ ആരുണ്ട്? പരമാത്മാവുണ്ട്. അപ്പൊ പരമാത്മാവ് ഗൈഡ് ചെയ്യും. അതേപോലെ പരമാത്മാവിന്റെ കാരുണ്യം കൊണ്ടാണ്, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് ഈ ഇതൊക്കെ സംഭവിക്കുന്നത്. ഒരു സുഹൃത്ത് ആത്മമിത്രത്തിന്റെ അഭീഷ്ടം നിറവേറ്റി കൊടുക്കുന്നത് പോലെ പരമാത്മാവ് എന്ത് ചെയ്യും? അണുമാത്രനായ ജീവാത്മാവിന്റെ ഇഷ്ടം സാധിച്ചു കൊടുക്കുന്നു. അതായത് ഇപ്പൊ നമ്മൾ മരിക്കുമ്പോൾ നമ്മൾ പറയില്ലേ, എന്താണോ നമ്മുടെ ചിന്ത, ആ ചിന്തയിലാണ് നമുക്ക് ഇനിയൊരു അടുത്ത ശരീരം കിട്ടുന്നത്. അപ്പോ ആ ചിന്ത എന്താണ് നമ്മൾ മരിക്കുമ്പോൾ എന്നുള്ളത് ആർക്കറിയാം? ഉള്ളിലുള്ള പരമാത്മാവിനറിയാം. അതുകൊണ്ടാണ് ആ പരമാത്മാവ് അതിന്റെ ഇച്ഛ പോലെ വേറൊരു ശരീരം കൊടുക്കും. അത് മനുഷ്യന്റെ ആണോ, നായയുടെയോ, പക്ഷിയുടെയോ, മൃഗത്തിന്റെ ഒന്നും നമ്മൾ അറിയില്ല. അത് നമ്മുടെ മരണസമയത്ത് എന്താണോ നമ്മുടെ ആ ചിന്താഗതി, നമ്മുടെ കർമ്മം അനുസരിച്ച്, നമ്മുടെ കർമ്മവാസന അനുസരിച്ച് നമുക്ക് വേറൊരു ശരീരം കിട്ടുന്നു. അത് ഭഗവാന്റെ കാരുണ്യം മൂലം അതൊക്കെ സംഭവിച്ചു പോകുന്നു. ഒരേ വൃക്ഷത്തിന്മേലാണ് രണ്ടുപേരും, എന്താ പറയാ, രണ്ടുപേരും ഇരിക്കുന്നതെങ്കിലും ആരാണ് രണ്ടുപേരും? അതായത് ആത്മാവും പരമാത്മാവും. ഭോക്താവായ പക്ഷി, എന്താണ് ഭോക്താവ് എന്ന് പറയുന്ന? എപ്പോഴും കഴിച്ചുകൊണ്ടേയിരിക്കുന്ന പക്ഷി. നമ്മൾ പറഞ്ഞില്ലേ, രണ്ട് പക്ഷികൾ ഒരേ വൃക്ഷത്തിന്റെ കൊമ്പിന്മേൽ ഇരിക്കുന്നു. ഒരു പക്ഷി വെറുതെ ഇരിക്കുകയാണ്, ഒന്നും ചെയ്യാതെ മൗനമാ പാലിച്ചുകൊണ്ടിരിക്കുക. ഇനിയൊരു പക്ഷി എന്താ ചെയ്യുന്നത്? എപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, ഭക്ഷിച്ചുകൊണ്ട്. എന്താണ് അത് കഴിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുമ്പോൾ അർത്ഥം? അതായത് കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഓരോ കൊമ്പിൽ നിന്ന് ചാടുകയാണ്. അപ്പോ ഓരോ ജന്മം എടുക്കുകയാണ്. പക്ഷെ അതെന്താണ്? അത് ആ പക്ഷി ഉത്കണ്ഠാകുലനുമാണ്, എപ്പോഴും ദുഃഖിതനുമാണ്. ഏത്? ഈ പഴങ്ങൾ ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്ന പക്ഷി എപ്പോഴും ദുഃഖിതനാണ്. കാരണം കർമ്മം ചെയ്യുന്നു, കർമ്മത്തിനനുസരിച്ച ഫലങ്ങൾ നമുക്ക് കിട്ടും. അപ്പൊ എപ്പോഴും ഉത്കണ്ഠയുണ്ട്, എപ്പോഴും ദുഃഖിതനാണ്. പക്ഷെ എങ്കിലും പരമപ്രഭുവായ സുഹൃത്തിന് നേരെ ദൃഷ്ടി തിരിക്കാനും അദ്ദേഹത്തിന്റെ മഹിമകളെ അറിയാനും ഇടവന്നാൽ ഉടനെ എന്താ സംഭവിക്കുക? ക്ലേശിക്കുന്ന പക്ഷി, ആ ദുഃഖിക്കുന്ന പക്ഷി എല്ലാ വ്യാകുലതയിൽ നിന്നും മുക്തനാകുന്നു. അപ്പൊ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് എപ്പോഴാണോ ഈ രണ്ട് പക്ഷികളിലെ ഒരു പക്ഷി മൗനമായിട്ടിരിക്കുന്നു, പരമാത്മാ എന്ന പക്ഷി, പക്ഷെ എപ്പോഴാണോ ദുഃഖിക്കുന്ന പക്ഷി ഭഗവാന്റെ നേരെ ദൃഷ്ടി തിരിക്കാൻ ശ്രമിക്കുന്നത്, അതായത് ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാനും ഭഗവാന്റെ മഹിമകളെ കുറിച്ച് അറിയാനും ഒരു അവസരം കിട്ടുന്നത്, ആ സമയം എന്താ സംഭവിക്കുക? ഈ ക്ലേശിക്കുന്ന ദുഃഖിക്കുന്ന പക്ഷി എല്ലാ വ്യാകുലതയിൽ നിന്നും മുക്തനാകുന്നു. അത് ഭഗവാന്റെ കാരുണ്യം മൂലം സംഭവിക്കുന്നതാണ്. നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകഃ ന ചൈനം ക്ലേദയന്ത്യോപോ ന ശോഷയതി മാരുതഃ. ഇനി ഇപ്പൊ ആത്മാവിന്റെ പ്രത്യേകതകളെ കുറിച്ച് പറയാണ്. ലക്ഷണങ്ങൾ പറഞ്ഞു, ഇപ്പൊ ആത്മാവിന്റെ പ്രത്യേകതകളെ കുറിച്ച് പറഞ്ഞു. എന്താണ് ആത്മാവിന്റെ പ്രത്യേകത? ആത്മാവിനെ ആയുധങ്ങൾ കൊണ്ട് മുറിക്കാനാവില്ല. ആത്മാവിനെ ആയുധങ്ങളൊന്നും തന്നെ മുറിക്കാനാവില്ല. അഗ്നിക്ക് ദഹിപ്പിക്കാൻ കഴിയില്ല, വെള്ളത്തിന് നനയ്ക്കാനും കഴിയില്ല, കാറ്റിന് ശോഷിപ്പിക്കാനും കഴിയില്ല എന്നുള്ളത് ആത്മാവിന്റെ പ്രത്യേകതകളെ കുറിച്ച് പറയാണ്. എത്ര ശാസ്ത്രീയങ്ങളായ ഉപകരണങ്ങൾ നമ്മുടെ കയ്യിൽ ഉണ്ടായാലും എന്താണ്, ആത്മാവിനെ കീറി മുറിക്കാനോ നശിപ്പിക്കാനോ അവയ്ക്ക് സാധിക്കുകയില്ല. ഇപ്പൊ നമ്മൾ എത്ര മോഡേൺ വെപ്പൺസ് ഉണ്ട് നമ്മുടെ കയ്യിൽ, അത് എന്ന് പറഞ്ഞാലും പക്ഷെ നമുക്ക് എന്താണ്, ആത്മാവിനെ കണ്ണിൽ കാണാൻ പറ്റില്ല. അങ്ങനത്തെ നമ്മൾ ആത്മാവിനെ മുറിക്കാനോ നശിപ്പിക്കാനോ ഒന്നും സാധിക്കുകയില്ല. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ നിർത്താം. അടുത്ത ക്ലാസ്സിൽ നമുക്ക് തുടങ്ങാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനെഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവവൃന്ദ की जय. श्रील प्रभुपाद की जय. श्रील गुरुदेव की जय. हरे कृष्ण. മാതാജി, ഞാൻ ഒരു മാസമായി എനിക്കൊന്ന് പറയാനുണ്ട്.